തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സുപദാന്തി. വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സകൃജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവ് ശ്രീരാധാ കൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാംശ ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതി ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തികം. നിത്യാനന്ദം മഹന്നവമി സർവാനന്ദകരം പരം ഹരിനാമ പ്രഭും ദേവം അവധൂത ശിരോമണി. നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാമ്യ കൃഷ്ണ. നമോ വിഷ്ണുപാദായ കൃഷ്ണ പൃഷ്ഠായ ഭൂതൽ ശ്രീമദേ ഭക്തി വേദാന്ത സ്വാമിനി നാമനി. നമസ്തേ സാരസ്വതി ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരൻ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ഹരേ കൃഷ്ണായ കൃഷ്ണ ഭക്തായ തദ്ഭക്തായ നമോ. ശ്രീ പ്രഭുപാദ കി ജയ. ഗുരു മഹാരാജ് കി ജയ. നിതായ ഗൗര പ്രേമാനന്ദേ. ഹരേ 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 കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഇന്ന് രണ്ടാമത്തെ അധ്യായത്തില് 12ാമത്തെ ശ്ലോകം മുതലാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ രണ്ടാമത്തെ അധ്യായത്തിൽ 11 വരെയുള്ള ശ്ലോകങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഹരേ കൃഷ്ണ. സ്ക്രീന് കാണാലോ എല്ലാവർക്കും? ഹരേ കൃഷ്ണ. കാണുന്നുണ്ട് പ്രഭുജി. ഹരേ കൃഷ്ണ. നത്വേവാഹം ജാതുനാസം നത്വന്നേമേ ജനാതി വാ നചൈവാന ഭവിഷ്യാമാ സർവേ വയമതാ പരം. ഞാൻ ഇല്ലാതിരുന്ന ഒരു കാലം ഉണ്ടായിട്ടേയില്ല, അതുപോലെ നീയും ഈ കാണുന്ന രാജാക്കന്മാരുമെല്ലാം എന്നും ഉണ്ടായിരുന്നു. ഒരിക്കലും നാം ആരും ഇല്ലാതാവുകയില്ല. അപ്പൊ ഇവിടെ ഈ ശ്ലോകത്തിന്റെ വിവർത്തനത്തിൽ നമുക്ക് കാണാം, ഇവിടെ ഭഗവാൻ പറയുന്നു, ഞാൻ ഇല്ലാതിരുന്ന ഒരു കാലം ഉണ്ടായിട്ടേയില്ല എന്ന് പറയുന്നു അല്ലെ. അപ്പോ നിരീശ്വരവാദികളൊക്കെ പറയുന്നു ഭഗവാൻ ഇല്ല അല്ലെ, ഭഗവാൻ എന്ന് പറയുന്ന ഒന്നില്ല എന്നൊക്കെ അല്ലെ. അപ്പൊ ഭഗവാൻ ഇവിടെ തീർത്തും പറയുന്നു ഞാൻ ഇല്ലാതിരുന്ന ഒരു കാലം ഉണ്ടായിട്ടേയില്ല അല്ലെ, ഭഗവാൻ എപ്പോഴും ഉണ്ട്. അദ്വൈതം അച്യുതം അനാദിം അനന്തരൂപം ആദ്യം പുരാണ പുരുഷം നവയൗവനം ച എന്ന് ബ്രഹ്മസംഹിതയിൽ പറയുന്നത് അല്ലെ. ആദിപുരുഷനാണ് ഭഗവാൻ, ഇപ്പോഴും നവ യൗവനത്തോടെ ഭഗവാൻ ഇപ്പോഴും ഉണ്ടല്ലേ. അപ്പൊ ഭഗവാൻ ഇല്ലാത്ത ഒരു കാലം ഒരിക്കലും ഉണ്ടായിട്ടില്ല. പിന്നെ ഭഗവാൻ തന്നെ ഇവിടെ പറയുന്നല്ലേ. അപ്പൊ നിരീശ്വരവാദികളുടെ ആ വാദത്തെ ഇവിടെ ഇല്ലാതാക്കുകയാണ്. പിന്നീട് അതേ വിവർത്തനത്തില് പിന്നെ കാണാം, എന്താണ് പറയുന്നത്? അർജുനനോട് പറയുന്നു, നീയും ഈ കാണുന്ന രാജാക്കന്മാരുമെല്ലാം എന്നും ഉണ്ടായിരുന്നു, ഒരിക്കലും നാം ആരും ഇല്ലാതാവുകയുമില്ല. അപ്പോ മായാവാദികളൊക്കെ അല്ലെ, അവരുടെയൊക്കെ വാദങ്ങളും ഇവിടെ ഇല്ലാതാവുകയാണ് അല്ലെ. എല്ലാവരും
എന്താണ് ചില ആൾക്കാർ പറയുന്നു നമ്മളും ഭഗവാനും എല്ലാം ഒന്നാണ് അല്ലെ, പിന്നെന്താണ് ഭഗവാന് രൂപവുമില്ല അങ്ങനെയൊക്കെ പറയും അല്ലെ. അപ്പോ അതൊക്കെ ഇല്ലാതാക്കുകയാണ്. എന്താണ് പറയുന്നത്? ഭഗവാനോട് പറയുന്നു അല്ലെ, എന്താണ് നമ്മൾ പഠിച്ചു ഈ ഭഗവത്ഗീത തന്നെ, ജീവാത്മാവ് പരമാത്മാവ് അല്ലെ, നമ്മളൊക്കെ ജീവാത്മാവാണ്, പരമാത്മാവിന്റെ ഭാഗമാണ് അല്ലെ. ഒരിക്കലും നമ്മളും പരമാത്മാവും ജീവാത്മാവും ഒന്നല്ല അല്ലെ, ആ ഭഗവാന്റെ ഒരു അംശമാണ് നമ്മൾ എന്നുള്ളത് അല്ലെ. അപ്പൊ ഇവിടെ അർജുനനെ വേറെ തന്നെയായിട്ട് കാണിച്ചിരിക്കുന്നു അല്ലെ. നീയും ഈ കാണുന്ന രാജാക്കന്മാരുമെല്ലാം എന്നും ഉണ്ടായിട്ടുണ്ട് അല്ലെ, ഒരിക്കലും നാം ആരും ഇല്ലാതാവുകയില്ല എന്ന്. അപ്പോ ഒരിക്കലും ഒന്നല്ല അല്ലെ, രണ്ടും രണ്ടെന്ന് തന്നെയാണ് അല്ലെ. ഇപ്പോ അദ്വൈതവാദികൾ എന്താണ് പറയുന്നത്? ആർക്കെങ്കിലും അറിയാം അദ്വൈത സിദ്ധാന്തം എന്താണ് പറയുന്നത്? ആർക്കറിയാം? കൈ ഉയർത്തിയാൽ മതി. അൺമ്യൂട്ട് ചെയ്ത. അദ്വൈത സിദ്ധാന്തം എന്താണ് പറയുന്നത്? കുറെ ക്ലാസ്സുകളിലൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു അദ്വൈത സിദ്ധാന്തം. പിന്നീട് ഓക്കെ, വൃന്ദ മാതാജി, ഹരേഷ്ണ മാതാജി അൺമ്യൂട്ട് ചെയ്തോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭു. അദ്വൈത സിദ്ധാന്തം എന്ന് പറയുന്നത് ഭഗവാനും നമ്മളും ഒന്നാണെന്നാണ് അവരുടെ സംസാരം. അതെ, ഹരേ കൃഷ്ണ മാതാജി, താങ്ക് യു മാതാജി, ഹരേ കൃഷ്ണ. അപ്പോ ഇവിടെ അതെ ഒന്നാണെന്ന് പറയുന്നത് അല്ലെ. അപ്പോ ഭഗവാൻ ഇവിടെ വേർതിരിച്ചിട്ട് തന്നെ പറയുന്നു, നീയും ഈ കാണുന്ന രാജാക്കന്മാരും എല്ലാം എന്നും ഉണ്ടായിരിക്കുന്നു എന്ന് പറഞ്ഞു അല്ലെ. ഭഗവാൻ ആദ്യം പറഞ്ഞു ഞാൻ ഇല്ലാതിരുന്ന ഒരു കാലം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു അല്ലെ. അപ്പോ അതിനുശേഷം ഭഗവാൻ പറയുന്നു നീയും ഈ കാണുന്ന രാജാക്കന്മാരെല്ലാം എന്നും ഉണ്ടായിരുന്നു എന്ന് അർജുനനോടും പറയുന്നു അല്ലെ. അപ്പോ എന്താണ് അവർ പറയുന്ന പോലെ ഇത് രണ്ടും ഒന്നല്ല, രണ്ടും രണ്ടാണ് അല്ലെ. അദ്വൈതവാദികൾ പറയുന്ന പോലെ ഭഗവാൻ നമ്മളെല്ലാം ഒന്നാണ് എന്നുള്ള ആ വാദം ശരിയായിട്ടുള്ളതല്ല. പിന്നീട് ദ്വൈതവാദം അല്ലെ, ദ്വൈത സിദ്ധാന്തം അതെന്തായിരുന്നു? അനന്തകുമാരി മാതാജിക്ക് അറിയോ? അനന്ത ഉണ്ണികൃഷ്ണ മാതാജി, ദ്വൈത സിദ്ധാന്തം അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. അത് നമ്മൾ പറഞ്ഞു അദ്വൈത സിദ്ധാന്തം അത് ഭഗവാനും നമ്മൾ ഒന്നാണെന്നുള്ളത്. പിന്നെ ദ്വൈത സിദ്ധാന്തം ആർക്കാണ് അറിയാം? അനന്ത മാതാജിക്ക് അറിയെങ്കിൽ അൺമ്യൂട്ട് ചെയ്തോളൂ. ഇല്ല വേറെ ആരെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ കയ്യർത്താം. ഓക്കെ, ശ്രീദേവി മാതാജി, ഹരേഷ്ണ മാതാജി പറഞ്ഞോളൂ മാതാജി. ഹരേഷ പ്രഭു, അദ്വൈത സിദ്ധാന്തം പ്രചരിപ്പിച്ചത് ശങ്കരാചാര്യരാണ്, സ്വാമീജികളാണ്. ദ്വൈത സിദ്ധാന്തം എന്ന് പറഞ്ഞാൽ ഭഗവാനും നമ്മളും ഒന്നല്ല രണ്ടാണ്, നമ്മൾ ഭഗവാന്റെ അംശം മാത്രമാണ്. അത് ജീവാത്മാവും പരമാത്മാവും ഉണ്ട്. നമ്മൾ ജീവാത്മാവും പരമാത്മാവും ഒന്നല്ല, പരമാത്മാവിന്റെ ഒരു അംശം മാത്രമാണ് ജീവാത്മാവ്. അതുകൊണ്ട് നമ്മള് ഭഗവാനാണ് നമ്മളെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. അതാണ് ദ്വൈത. അതെ, ശങ്കരാചാര്യരാണ് അദ്വൈത സിദ്ധാന്തം പ്രചരിപ്പിച്ചത്. ശങ്കരാചാര്യർ മഹാദേവന്റെ തന്നെ അവതാരമാണ്, ഭഗവാന്റെ നിർദ്ദേശപ്രകാരം പ്രചരിപ്പിച്ചത്. അപ്പോ ദ്വൈത സിദ്ധാന്തം ആരാണ് പ്രചരിപ്പിച്ചിട്ടുണ്ടെന്ന് മാതാജിക്ക് അറിയോ? ദ്വൈത സിദ്ധാന്തം ഇങ്ങനെ കാണാം, ഒരു ഭഗവാന്റെ പരിശുദ്ധം അല്ല അല്ല ഓക്കെ ഞാൻ പറയാം. ഓക്കെ പ്രഭു, അതല്ല നമ്മൾ ഉടുപ്പി ക്ഷേത്രത്തിലൊക്കെ പോയാൽ കാണാൻ പറ്റും മധ്വാചാര്യരുടെ ഫോട്ടോ. മധ്വാചാര്യർ ഇങ്ങനെ പറയുന്നു രണ്ട് രണ്ടാണ് എന്നുള്ളത്. നമ്മളും ഭഗവാനും ഒരിക്കലും ഒന്നല്ല, രണ്ടും രണ്ടാണ് എന്നുള്ള ദ്വൈത സിദ്ധാന്തം. ഹരേഷ്ണ മാതാജി, താങ്ക് യു മാതാജി. ഓക്കെ, അപ്പോൾ അദ്വൈത സിദ്ധാന്തത്തിൽ പറയുന്നു നമ്മളും ഭഗവാനും ഒക്കെ ഒന്നാണ് എന്നുള്ളത് അല്ലെ. അതിവിടെ ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ ഇല്ലാതാക്കുന്നു. പിന്നീട് ദ്വൈത സിദ്ധാന്തമാണെന്ന് പറഞ്ഞല്ലേ, നമ്മുടെ പരമ്പരയിൽ ബ്രഹ്മമധ്വ സമ്പ്രദായത്തിലെ പരമ്പരയിലെ 5ാമതായിട്ടുള്ള ആചാര്യനാണ് മധ്വാചാര്യൻ. അദ്ദേഹമാണ് ദ്വൈത സിദ്ധാന്തം പ്രചരിപ്പിക്കേണ്ടത് അല്ലെ. വായുദേവന്റെ തന്നെ അവതാരമാണ് മധ്വാചാര്യർ. നേരത്തെ വന്നിട്ടുള്ള ശങ്കരാചാര്യർ മഹാദേവന്റെ അവതാരമാണ്. അപ്പോ ഇവരൊക്കെ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം തന്നെയാണ്. ബുദ്ധനായിട്ട് ഭഗവാൻ അവതരിച്ചിട്ട് എല്ലാ മൃഗങ്ങളെ ബലി കൊടുക്കുന്നത്, യജ്ഞങ്ങളുടെ പേര് പറഞ്ഞ് മൃഗങ്ങളെയൊക്കെ കശാപ്പ് ചെയ്യുന്നതൊക്കെ ഇല്ലാതാക്കാനായിട്ട് ഭഗവാൻ എല്ലാം നിർത്താനായിട്ട് പറഞ്ഞു. ദൈവമില്ല, നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ബുദ്ധ സിദ്ധാന്തം പ്രചരിപ്പിക്കുകയുണ്ടായി. ഞാൻ പറയുന്ന വാക്കുകൾ വിശ്വസിക്കണം എന്ന് പറഞ്ഞിട്ട് ബുദ്ധൻ സാക്ഷാൽ ഭഗവാന്റെ തന്നെ അവതാരമാണ്. നമ്മൾ ശ്രീമദ് ഭാഗവത്തിലൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പോ അങ്ങനെ എല്ലാം നിർത്തുകയുണ്ടായി. എന്നാൽ വീണ്ടും ഭഗവാന്റെ നിർദ്ദേശപ്രകാരം തന്നെ മഹാദേവൻ അദ്വൈത സിദ്ധാന്തം പ്രചരിപ്പിക്കേണ്ടത്. എന്താണ് ഇതില് ഭഗവാനോട് കൂടുതൽ ഭക്തി ചെയ്യാനും മറ്റുള്ള അങ്ങനെയുള്ള താല്പര്യങ്ങളൊക്കെ ഉള്ളവരെ അവരെ വേറെ തന്നെ ലഭിക്കാനായിട്ട് ഇങ്ങനെ ഭഗവാനും
നമ്മളും ഒന്നാണ് എന്ന് പറഞ്ഞിട്ട് ആ സിദ്ധാന്തം പ്രചരിപ്പിക്കുമ്പോൾ അതിൽ താല്പര്യമില്ലാത്ത ആൾക്കാരൊക്കെ എന്താണ് ഭഗവാനുമായിട്ട് കൂടുതൽ അടുക്കുകയും അങ്ങനെ മായാവാദ സിദ്ധാന്തം അനുസരിച്ചിട്ട് അങ്ങനെ പ്രവർത്തിക്കുന്നവരൊക്കെ അതുപോലെ വഴിതെറ്റി പോവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഭഗവാന്റെ തന്നെ നിർദ്ദേശപ്രകാരമാണ് ഇങ്ങനെ പ്രചരിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ശങ്കരാചാര്യർ തന്നെ പറയുന്നു അല്ലെ, ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതി എന്ന് പറയുന്നത്. എന്താണ് നിങ്ങള് മൂഢന്മാരെ നിങ്ങളൊക്കെ ഗോവിന്ദനെ ഭജിക്കൂ എന്ന് പറയുന്നത് അല്ലെ. ആ സംസ്കൃത വ്യാകരണമൊക്കെ വളരെ കഷ്ടപ്പെട്ട് പഠിക്കുന്ന അദ്ദേഹത്തോട് പറയുകയാണ്, നിങ്ങൾ ഈ സംസ്കൃത വ്യാകരണം നിങ്ങളെ അവസാന കാലത്ത് സഹായിക്കില്ല അല്ലെ, നിങ്ങൾ ഗോവിന്ദനെ ഭജിക്കൂ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മാതാവിന് പറഞ്ഞു കൊടുത്തിട്ടുള്ള പ്രാർത്ഥനകളിലും ഭഗവാനെ ഭജിക്കാനായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോ എന്താണ് അങ്ങനെയുള്ള മായാവാദികളെ അവരൊക്കെ ആകർഷിക്കാനോ അതിനൊക്കെ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഭക്തന്മാരെ വേറെ രീതിയിലേക്ക് വേറെ വഴിയിലേക്ക് കൊണ്ടുപോകാനും ഒക്കെ. അപ്പൊ അതൊക്കെ ഫലപ്രദമായിട്ട് ചെയ്യുകയുണ്ടായി. അതിനുശേഷമാണ് ദ്വൈത സിദ്ധാന്തം അല്ലെ, ഭഗവാനും നമ്മളും രണ്ടും രണ്ടാണെന്നുള്ള ആ സിദ്ധാന്തം പ്രചരിപ്പിക്കുകയുണ്ടായി. അപ്പൊ അതിനൊക്കെ ശേഷം ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു പ്രചരിപ്പിച്ചിട്ടുള്ള ആ തത്വം എന്താണെന്ന് ആർക്കെങ്കിലും അറിയോ? ചൈതന്യ മഹാപ്രഭു പ്രചരിപ്പിച്ചിട്ടുള്ള തത്വമുണ്ട്. എന്താണ് ആ തത്വം? ആർക്കെങ്കിലും അറിയോ? ഓക്കെ, അനിതവണ്ണി കൃഷ്ണൻ മാതാജി. മാതാജി പറഞ്ഞോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. നാമസങ്കീർത്തനം. ഓക്കെ, നാമസങ്കീർത്തനം ഉണ്ട്. അത് കറക്റ്റ് തന്നെയാണ്. നാമസങ്കീർത്തനം പ്രചരിപ്പിക്കാനാണ് ചൈതന്യ മഹാപ്രഭു വന്നിട്ടുള്ളത്. ഈ തത്വം അദ്വൈത സിദ്ധാന്തം പിന്നെ ദ്വൈത സിദ്ധാന്തം, അപ്പൊ ഇത് രണ്ടും ഉള്ളതാണ്, ഒന്ന് തന്നെ ഒരു ഇതിൽ വരുന്നുണ്ട് എന്നുള്ളത് ചൈതന്യ മഹാപ്രഭു പറയുകയുണ്ടായി ഒരു തത്വം. അതിന്റെ പേര് അറിയണമെന്നാണ് ചോദിച്ചത്. പേര് ഓർമ്മയില്ല പ്രഭുജി. ഒരു തത്വം ഓർമ്മയുണ്ട്, പേര് കൃത്യമായിട്ട് ഓർമ്മ വരുന്നില്ല. ഓക്കെ, ശരി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, വേറെ ആർക്കെങ്കിലും അറിയോ? വൃന്ദ മാതാജി. ഹരേ കൃഷ്ണ മാതാജി, പറഞ്ഞോളൂ മാതാജി. വിശിഷ്ട അദ്വൈത സിദ്ധാന്തമാണ് പ്രഭു. അചിന്ത്യ ഭേദ അഭേദത്വം. ഓക്കെ, ഹരേ കൃഷ്ണ മാതാജി. അപ്പോ ചൈതന്യ മഹാപ്രഭു വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരികയുണ്ടായി, ഭഗവാനും നമ്മളും ഒരേ സമയം ഒന്ന് തന്നെയാണ്, അതേസമയം വ്യത്യസ്തവുമാണ്. എന്താണ്? നമ്മളും ഭഗവാനും ക്വാളിറ്റിയിൽ ഒന്നാണ്. നമ്മൾ ഭഗവാന്റെ അംശമാണ്. ജീവാത്മാക്കളൊക്കെ ആ പരമാത്മാവിന്റെ അംശം തന്നെയാണ് അല്ലെ. എന്നാൽ അതിന്റെ ക്വാണ്ടിറ്റിയിൽ വ്യത്യാസമുണ്ട്, അളവിൽ. അപ്പൊ അതിനെ ചൈതന്യ മഹാപ്രഭു ഉദാഹരണമായിട്ട് പറയുന്നു, ഒരു സമുദ്രത്തിലെ ജലത്തിന് ഉപ്പുരസമാണ്. അത് നമ്മൾ അല്പം കയ്യിലെടുത്തിട്ട് രുചിച്ചു നോക്കിക്കഴിഞ്ഞാൽ, ഒരു തുള്ളി കയ്യിലെടുത്തിട്ട് രുചിച്ചു നോക്കിക്കഴിഞ്ഞാൽ അതിനും ഉപ്പുരസമാണ് അല്ലെ. അതിന്റെ ഗുണത്തില് ഒന്നാണ്, സ്വഭാവത്തിൽ ഒന്നാണ് അല്ലെ. എന്നാൽ അതിന്റെ ക്വാണ്ടിറ്റിയിൽ അളവില് വ്യത്യാസമാണ്. സമുദ്രം വിശാലമായിട്ടുള്ളതാണ് അല്ലെ. നമ്മുടെ കയ്യിൽ എടുത്തിട്ടുള്ള ഒരു ഡ്രോപ്സ് ഒരിക്കലും സമുദ്രമാവില്ല അല്ലെ. അപ്പോ ഒരേ സമയം നമ്മള് ഭഗവാനുമായിട്ട് ഒന്നാണ്, അതേസമയം വ്യത്യസ്തവുമാണ്, ഡിഫറെന്റുമാണ് അല്ലെ. അപ്പൊ അതാണ് അചിന്ത്യ ഭേദ അഭേദ തത്വം. ഇപ്പൊ നമ്മളൊക്കെ ഭഗവാന്റെ അംശം തന്നെയാണ്. ആ സച്ചിദാനന്ദമയനായിട്ടുള്ള ഭഗവാന്റെ അതേ അംശമാണ് ജീവാത്മാക്കളൊക്കെ പരമാത്മാവിന്റെ അംശം തന്നെയാണ് അല്ലെ. എന്നാല് അളവില് വ്യത്യാസമാണ്. അപ്പൊ അതാണ് അചിന്ത്യ ഭേദ അഭേദ തത്വം ചൈതന്യ മഹാപ്രഭു. വേറെയും ധാരാളം ഉദാഹരണങ്ങൾ, തീയും തീപ്പൊരിയും, അങ്ങനെ ധാരാളം ഉദാഹരണങ്ങൾ. തീയുടെ സ്വഭാവം തന്നെയാണ് തീ പൊരിക്കും അല്ലെ. അത് അല്പം മാത്രമേ ഉള്ളൂ അല്ലെ. ഒരു തീക്കുണ്ടത്തോളം ശക്തി ആ ചെറിയൊരു തീപ്പൊരി അതിൽ നിന്നും ഉയർന്നു വരുന്ന തീപ്പൊരിക്കില്ല അല്ലെ. അങ്ങനെ ധാരാളം ഉദാഹരണങ്ങൾ നമ്മൾ ഭഗവത്ഗീത ക്ലാസ്സിലൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ ഈ ശ്ലോകത്തിലൂടെ ഭഗവാൻ നിരീശ്വരവാദത്തെയും മായാവാദത്തെയും ഒക്കെ ഇല്ലാതാക്കുകയാണ്. അതിന്റെ ഭാവാർത്ഥത്തില് ശ്രീല പ്രഭുപാദർ പറയുന്നു, ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് വേദങ്ങളിൽ കഠോപനിഷത്തും ശ്വേതാശ്വേതോപനിഷത്തും പറയുന്നു, സർവശരനായ കൃഷ്ണൻ എണ്ണമറ്റ ജീവാത്മാക്കളെ അവരവരുടെ കർമ്മങ്ങൾക്കും അവ ഉളവാക്കുന്ന പ്രതികരണങ്ങൾക്കും അനുയോജ്യങ്ങളായ വ്യത്യസ്ത പരിതസ്ഥിതികളിൽ പുലർത്തിപ്പോരുന്നു. ആ സർവേശ്വരൻ തന്നെ തന്റെ സമ്പൂർണ്ണ അംശങ്ങളായി ഓരോ ജീവസത്തിയുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്നുമുണ്ട്. ഉള്ളിലും പുറത്തും ഒരേ പരമപുരുഷനെ കാണാൻ കഴിവുള്ള സാധുജനങ്ങൾക്ക് പരിപൂർണവും
ശാശ്വതവുമായ സമാധാനം ലഭിക്കും. ഹരേ കൃഷ്ണ. അപ്പോ ചാറ്റിൽ അറ്റൻഡൻസ് ലിങ്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ദയവായിട്ട് അറ്റൻഡൻസ് പൂരിപ്പിക്കുക. അപ്പൊ നിങ്ങളുടെ പേരും ഫോൺ നമ്പറും ഇന്നത്തെ ഡേറ്റുമാണ്, ഇന്നത്തെ ക്ലാസ്, ഇന്നത്തെ ഡേറ്റ്. ഓക്കെ. ഓക്കെ. അപ്പോ ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് എല്ലാവരും അല്ലെ. അപ്പോ എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ പരമാത്മാവായിട്ട് എല്ലാവരുടെ ഹൃദയത്തിലും വസിക്കും അല്ലെ. അപ്പോ ഭഗവാനെ അവരോട് പറയുന്നു, ഉള്ളിലും പുറത്തും ഒരേ പരമപുരുഷനെ കാണാൻ കഴിവുള്ള സാധുജനങ്ങൾക്ക് പരിപൂർണവും ശാശ്വതമായ സമാധാനം ലഭിക്കുന്നു. കഠോപനിഷത്തിലെ ശ്ലോകം ഇവിടെ കൊടുത്തിരിക്കുന്നു. നിത്യോ നിത്യാനാം ചേതനാം മേഘോ ബഹൂനാം യോ വിദദാതി കാമാൻ. നമ്മുടെയൊക്കെ ഹൃദയത്തിൽ പരമാത്മാവായിട്ട് ഭഗവാനുണ്ട് അല്ലെ. ക്ഷീരോദകശായി വിഷ്ണുവാണ് പരമാത്മാവായിട്ട് 4 കൈകളുള്ള രൂപത്തില് എല്ലാവരുടെ ഹൃദയത്തിലും വസിക്കുന്നു. ഇത് പിന്നീട് ഈ 12ാമത്തെ ശ്ലോകത്തിന്റെ ഭാവാർത്ഥത്തിൽ തന്നെ പ്രഭുപാദര് പിന്നീട് പറയുന്നു, മുക്തിക്ക് ശേഷം ജീവാത്മാവ് മായയുടെ മൂടുപടം നീക്കി അവ്യക്തിഗത ബ്രഹ്മത്തിൽ ലയിക്കുകയും തന്റെ വ്യക്തിത്വത്തിന് അറുതി വരുത്തുകയും ചെയ്യുമെന്ന മായാവാദികളുടെ സിദ്ധാന്തത്തെ പ്രാമാണികനായ ശ്രീ ഭഗവാൻ അനുകൂലിക്കുന്നില്ല. അപ്പോ അവ്യക്തിഗത ബ്രഹ്മത്തിൽ ലയിക്കാനൊക്കെയാണ് അവര് ആഗ്രഹിക്കുന്നത് അല്ലെ. അതൊരു ശരിയായിട്ടുള്ള രീതിയല്ല അല്ലെ. ബ്രഹ്മത്തിൽ ലയിക്കുക, എന്താണ് സായുജ്യ മുക്തി, ഭഗവാനിൽ ലയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് അല്ലെ. അത് എന്താണ് ആസുരന്മാരൊക്കെ ആഗ്രഹിക്കുന്നതാണ് എന്ന് പറയും. അസുരന്മാരൊക്കെ അങ്ങനെയാണ്, അവ ഭഗവാനിൽ ലയിക്കുന്നു. അപ്പൊ അതൊരു ശരിയായിട്ടുള്ള രീതിയല്ല എന്ന് അല്ലെ. നമുക്ക് ആത്മീയമായിട്ടുള്ള അസ്തിത്വം എന്താണ്, നമ്മളൊക്കെ ഭഗവാന്റെ സേവകനാണ്. അവിടെ അല്ലെ, ഒരു ഭക്തൻ ഒരിക്കലും അങ്ങനെയുള്ള മുക്തി ആഗ്രഹിക്കില്ല അല്ലെ. ജീവേര സ്വരൂപ നിത്യര കൃഷ്ണദാസ്, നമ്മളൊക്കെ ഭഗവാന്റെ നിത്യ സേവകനാണ് അല്ലെ. നമുക്ക് ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോയിട്ട് ഭഗവാന്റെ സേവനങ്ങളിൽ ഏർപ്പെടുകയാണ് വേണ്ടത് അല്ലെ. അതിന്റെ പരിശീലനം തന്നെയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അല്ലാതെ നമുക്ക് ഭഗവാനിൽ അലിഞ്ഞു ചേരാനല്ല, അതില് ഒന്നാവുക എന്നുള്ളതല്ല. അത് ശരിയായ രീതിയല്ല. ബദ്ധാവസ്ഥയിൽ മാത്രമേ വ്യക്തിത്വം ചിന്താവിഷയമാകുന്നുള്ളൂ എന്ന വാദത്തിനും ഈ സൂക്തം ഇട കൊടുക്കുന്നില്ല. മറിച്ച് തന്റെയും മറ്റുള്ളവരുടെയും വ്യക്തിത്വം ഉപനിഷത്തുകൾ ഊന്നിപ്പറഞ്ഞിട്ടുള്ളതുപോലെ തന്നെ ഭാവിയിലും ശാശ്വതമായി നിലനിൽക്കുമെന്ന് കൃഷ്ണൻ വ്യക്തമാക്കുന്നു. കൃഷ്ണൻ മായാതീതനാകിയാൽ അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ ആധികാരികമത്രേ. വ്യക്തിസത്ത യഥാർത്ഥമല്ലെങ്കിൽ കൃഷ്ണൻ ഭാവി കാലത്തേക്ക് കൂടി അതിനുള്ള പ്രസക്തിയെ ചൂണ്ടിക്കാട്ടുക ഇല്ലായിരുന്നു. അതേ ഭാവാർത്ഥത്തിൽ തന്നെ അവസാന ഭാഗങ്ങളിൽ പറയുന്നു, പരമദിവ്യോത്തമ പുരുഷൻ എന്ന നിലയ്ക്ക് കൃഷ്ണനോട് അസൂയ തോന്നുന്നവർക്ക് ഈ മഹത് ഗ്രന്ഥം അപ്രാപ്യമാണ്. ശ്രീമദ് ഭഗവത്ഗീതയെ കുറിച്ചാണ് പറയുന്നത്. ഭഗവാനിലെ അസൂയ തോന്നുന്നവർക്ക് ഈ മഹത് ഗ്രന്ഥം അപ്രാപ്യമാണ്. തേൻകുപ്പിക്ക് മീതെ നക്കുന്ന തേനീച്ചകളുടേതുപോലെയുള്ള സമീപനമാണ് ഭഗവത്ഗീതയെ കുറിച്ച് ഭക്തിഹീനരായുള്ളവർക്കുള്ളത്. കുപ്പി തുറന്നു കിട്ടിയാലേ തേനിന്റെ സ്വാദന അറിയാനാകൂ. ഭഗവത്ഗീതയിലെ നിഗൂഢ ജ്ഞാനം അതിന്റെ 4-ാം അധ്യായത്തിൽ പ്രതിപാദിക്കുന്നത് പോലെ ഭക്തന്മാർക്ക് മാത്രമേ ആസ്വദിക്കാൻ കഴിയൂ, മറ്റാർക്കും സാധ്യമല്ല. ഭഗവാന്റെ പരമപദത്തോട് അസൂയകാലുക്കളായവർക്ക് ഗീത സ്പർശിക്കാൻ പോലും സാധ്യമല്ല. അതിനാൽ മായാവാദികളുടെ ഗീതാവ്യാഖ്യാനം പൂർണ്ണമായും സത്യത്തെ വളച്ചൊട്ടിച്ചു കാട്ടുന്നവയാണ്. മായാവാദ സിദ്ധാന്തങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരാൾക്ക് ഗീതാരഹസ്യങ്ങൾ മനസ്സിലാക്കുന്നതിനുള്ള എല്ലാ കഴിവുകളും നഷ്ടപ്പെടുന്നുവെന്നും മായാവാദി ഭാഷ്യങ്ങൾ വായിക്കരുതെന്നും ശ്രീ ചൈതന്യ മഹാപ്രഭു നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു. ധാരാളം ഭഗവത്ഗീത നമുക്ക് കാണാനായിട്ട് സാധിക്കും അല്ലെ. അപ്പോൾ അതിലൊക്കെ ഓരോരോ ആൾക്കാർ അവരുടെ അഭിപ്രായങ്ങളാണ് പറഞ്ഞിട്ടുള്ളത് അല്ലെ. എന്നാൽ പ്രഭുപാദര് നമുക്ക് ഭഗവത്ഗീത യഥാരൂപം ഭഗവാൻ എന്താണോ പറഞ്ഞിട്ടുള്ളത് അത് അതേപടി നമുക്ക് നൽകിയിട്ടുണ്ട് അല്ലെ. അപ്പൊ ഇവിടെ ഉദാഹരണം പറയുന്നത് എന്താണ്,
തേനീച്ചകൾ അല്ലെ ആ തേൻ കുപ്പിയുടെ പുറത്ത് പോയിട്ട് തേൻ കുടിക്കാനായിട്ട് ശ്രമിക്കും അല്ലെ, എന്നാൽ തേന് ലഭിക്കോ? ഇല്ല അല്ലെ. ആ കുപ്പിയുടെ അടപ്പ് തുറന്ന് മൂടി തുറന്നിട്ടാകുമ്പോൾ മാത്രമേ ആ തേൻ ലഭിക്കുള്ളൂ അല്ലെ. അതുപോലെ തന്നെ മായാവാദികളും മറ്റുള്ളവരൊക്കെ ഗീതയ്ക്ക് വ്യാഖ്യാനം എഴുതുന്നു അല്ലെ. എന്നാലേ അവർക്ക് അതിന്റെ യഥാർത്ഥമായിട്ടുള്ള ഉൾക്കാമ്പ് അത് ലഭിക്കില്ല അല്ലെ. എന്താണോ യഥാർത്ഥമായിട്ടുള്ളത് അത് ലഭിക്കില്ല അല്ലെ. അതാണ് പ്രഭുപാദർ മറ്റുള്ള ഗീതകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളത്. ചില പ്രഭുപാദർ ഭഗവത്ഗീത വളരെ വിശദമായിട്ട് പറയുന്നു ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമദിവ്യത്വം കൃഷ്ണൻ എന്നുള്ള സത്യം അല്ലെ. ചില പ്രഭുപാദർ അത്രയും കാരുണ്യമാണ്, എല്ലാവർക്കും കാരുണ്യം അത്രയും എന്താണ് അർഹിക്കപ്പെടാത്തവർക്ക് പോലും കാരുണ്യം നൽകും. ചൈതന്യ മഹാപ്രഭു അതുപോലെ തന്നെ. അപ്പോ ഇവിടെ എന്താണ്, നമുക്ക് ശ്രീമദ് ഭാഗവതം എടുത്താൽ കാണാൻ സാധിക്കും. ഭാഗവതത്തിലെ ദശമസ്കന്ധം എത്തുമ്പോഴാണ് ശുകദേവ് ഗോസ്വാമി ശ്രീകൃഷ്ണ ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ലീലകളൊക്കെ വിവരിക്കുന്നത്. അതുപോലെ തന്നെ ഭഗവത്ഗീത എടുത്താലും ഭഗവത്ഗീതയിൽ 7-ാം അധ്യായമൊക്കെ തുടങ്ങുമ്പോഴാണ് ഭക്തിയോഗത്തെ കുറിച്ചിട്ട് ഭഗവാൻ പറഞ്ഞു തുടങ്ങി അല്ലെ. എന്നാൽ നമ്മുടെ ഭഗവത്ഗീത യഥാരൂപത്തിന്റെ അവതാരിക നിങ്ങൾ എടുത്തു നോക്കിയാൽ കാണാൻ സാധിക്കും, പ്രഭുപാദരെ അതിൽ വളരെ വിശദമായിട്ട് പറഞ്ഞിരിക്കുന്നു. ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു ആരാണ്, നമ്മളൊക്കെ ആരാണ്, ഭഗവാൻ ആരാണ്, നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്താണ്, എല്ലാം വളരെ വിശദമായിട്ട് ഭഗവത്ഗീത മുഴുവനായിട്ട് വായിച്ചതിന്റെ എന്താണ് അതിന്റെ ബെനിഫിറ്റ് നമുക്ക് ആ ആമുഖം വായിച്ചാൽ തന്നെ ലഭിക്കും. പ്രഭുപാദർ ആദ്യമായിട്ട് എടുത്തിട്ടുള്ള ഭഗവത്ഗീത ക്ലാസ് ആണത്. അപ്പോ അവിടെ ഡിവോട്ടീസ് ഒന്നും വന്നിട്ടില്ല. അപ്പോ പ്രഭുപാദരെ അവിടെ തന്നെ പ്രഭുപാദരുടെ ഡിക്റ്റഫോൺ ഓണാക്കിക്കൊണ്ട് പ്രഭുപാദർ എടുത്തിട്ടുള്ള ആദ്യത്തെ ക്ലാസ് ആണ് ഈ ഭഗവത്ഗീതയുടെ അവതാരികയായിട്ട് കൊടുത്തിട്ടുള്ളത്. അതിൽ പ്രഭുപാദർ എല്ലാം വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പ്രഭുപാദർ അത്രയും കാരുണ്യവാനാണ്. എന്താണ്, ചിലപ്പോ നമ്മള് ഭഗവത്ഗീത ഗ്രന്ഥമൊക്കെ വാങ്ങിയിട്ട് നമുക്ക് ചിലപ്പോൾ ഉള്ളിലുള്ള ശ്ലോകങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഇതൊക്കെ കാണുമ്പോൾ വീണ്ടും തിരിച്ച് അവിടെ തന്നെ വെക്കും. ഇതൊന്നും നമുക്ക് പറഞ്ഞിട്ടില്ല, ഇതൊക്കെ സംസ്കൃത ശ്ലോകങ്ങളാണ്, ഇതൊന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ കൂട്ടിവെക്കാൻ ചാൻസ് ഉണ്ട് അല്ലെ. അപ്പൊ നമ്മൾ ആ അവതാരിക വായിക്കുകയാണെങ്കിൽ അതിലെല്ലാം പ്രഭുപാദർ വിശദമായിട്ട് പറഞ്ഞിരിക്കുന്നു. അപ്പോ ആ അവതാരിക വായിച്ചാൽ തന്നെ ഭഗവത്ഗീത വായിച്ചതിന്റെ എല്ലാ ബെനിഫിറ്റും കിട്ടും. അപ്പൊ അത്രയും വിശദമായിട്ട് പറഞ്ഞിരിക്കുന്നു. അതിലെല്ലാം മനസ്സിലാക്കി തരുന്നു ശ്രീകൃഷ്ണ ഭഗവാൻ ആരാണ്. ശ്രീകൃഷ്ണ ഭഗവാനാണ് പരമദിവ്യത്വം കൃഷ്ണൻ എന്നുള്ള സത്യം, നമ്മളൊക്കെ ഭഗവാന്റെ അംശമാണെന്നുള്ള സത്യം, നമ്മുടെയൊക്കെ കർത്തവ്യം എന്ന് പറയുന്നത് ഭഗവാന്റെ ഭക്തിത സേവനങ്ങൾ ചെയ്യുക, ഭഗവാന്റെ തിരുനാമം ജപിക്കുക എന്നുള്ളത്. ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു എന്ന് പറയുന്നത് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങളും ആ അവതാരികയിൽ പറഞ്ഞിരിക്കുന്നു. അപ്പോ അതുകൊണ്ട് ഇവിടെ പറയുന്നു, അങ്ങനെ ഭഗവാനോട് അസൂയയില്ലാത്തവർക്ക് മാത്രമേ ഈ മഹത് ഗ്രന്ഥം അപ്രാപ്യമാകുന്നുള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ മറ്റുള്ള മായാവാദികളുടെ ആ ശാസ്ത്രങ്ങൾ ഗ്രന്ഥങ്ങൾ നമ്മൾ പഠിക്കുകയാണെങ്കിൽ നമ്മളും വഴിതെറ്റുകയാണെന്ന് പറയുന്നത് ചൈതന്യ മഹാപ്രഭു പറയുന്നു. മായാവാദി കൃഷ്ണ അപരാധിയാണെന്ന് പറയുന്നു. എന്താണ്, ഭഗവാന് രൂപമില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ആ മായാവാദി കൃഷ്ണനോട് അപരാധം ചെയ്യുന്നവരാണ് അല്ലെ. അവരുടെ ഗ്രന്ഥങ്ങൾ വായിക്കുകയാണെങ്കിൽ നമ്മളും വഴിതെറ്റും. പിന്നീട് 13-ാമത്തെ ശ്ലോകം വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണിത്. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ചരാ തഥാ ദേഹാന്തര പ്രാപ്തിർ ധീരസ്തത്ര ന മുഹ്യതി. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ചരാ തഥാ ദേഹാന്തര പ്രാപ്തിർ ധീരസ്തത്ര ന മുഹ്യതി. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ചരാ തഥാ ദേഹാന്തര പ്രാപ്തിർ ധീരസ്തത്ര ന മുഹ്യതി. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്നും യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് ആത്മാവ് പ്രവേശിക്കുന്നു. സമചിത്തനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാവില്ല. ഇതിന്റെ ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ പറയുന്നു, ഓരോ ജീവസത്തെയും ഓരോ വ്യക്തിഗത ജീവാത്മാവ് ആകയാൽ നിമിഷം തോറും ശരീരം രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ചിലപ്പോൾ കുട്ടിയായിട്ടും യുവാവായിട്ടും വൃദ്ധനായിട്ടും കാണപ്പെടുന്നു. എന്നാൽ ആത്മാവ് മാറ്റമില്ലാതെ നിലകൊള്ളുന്നു. ഈ ജീവാത്മാവ് മരണാനന്തരം പുതിയൊരു ശരീരം എടുക്കും. അടുത്ത ജന്മത്തിൽ അതിന് തീർച്ചയായും ആത്മീയമോ ഭൗതികമായ മറ്റൊരു ശരീരം ഉണ്ടാകും. അങ്ങനെ ഇരിക്കെ അത്രയധികം ഉത്കണ്ഠ കൊള്ളുന്ന ഭീഷ്മദ്രോണാദികളുടെ മരണത്തെ ചൊല്ലി അർജുനൻ വിലപിക്കേണ്ടതില്ല. മറിച്ച് പഴകിപ്പോയ ശരീരങ്ങൾക്ക് പകരം പുതു ചൈതന്യം ഉൾക്കൊള്ളുന്നവയെ അവർക്ക് സ്വീകരിക്കാൻ കഴിയുമെന്നതിൽ സന്തോഷിക്കുകയാണ് വേണ്ടത്. ഈ ജന്മത്തിൽ ചെയ്തിട്ടുള്ള കർമ്മങ്ങൾക്ക് അനുയോജ്യമായി വിവിധ സുഖഭോഗങ്ങളും ക്ലേശങ്ങളും അനുഭവിക്കാൻ
ഇടതരുന്നു. ഇത്തരം ദേഹാന്തര പ്രാപ്തികൾ ഒന്നുകിൽ ഭീഷ്മർക്കും ദ്രോണർക്കും അവർ മഹാന്മാരായതുകൊണ്ട് അടുത്ത ജന്മത്തിൽ ആത്മീയ ശരീരം ലഭിക്കും, അല്ലെങ്കിൽ ഉപരിലോകങ്ങളിൽ ഉത്കൃഷ്ടമായ ഭൗതിക സുഖങ്ങൾ ആസ്വദിക്കുന്നതിന് ഉതകുന്ന ശരീരമെങ്കിലും ലഭിക്കും. എങ്ങനെയായാലും ദുഃഖിക്കാനില്ല. അപ്പൊ ഇവിടെ അർജുനൻ വിഷാദവാനായിരിക്കുന്നത് അല്ലെ, ദ്രോണരും ഭീഷ്മരി അവരൊക്കെ വധിക്കേണ്ടതിനെ കുറിച്ചിട്ടാണ് അല്ലെ ഇവിടെ ഭഗവാൻ പറയുന്നു അല്ലെ. അവർക്കൊക്കെ ഈ ശരീരം ഉപേക്ഷിച്ചാൽ വേറൊരു ആത്മീയമായിട്ടുള്ള ശരീരം ലഭിക്കും അല്ലെ. അവരൊക്കെ അല്ലെങ്കിൽ ഉപരിലോകങ്ങളിലൊക്കെ പോകും. അപ്പൊ അതിനെ കുറിച്ചിട്ട് വ്യസനിക്കേണ്ടതിന്റെ ആവശ്യമില്ലെന്ന് പറയുന്നു. ജീവാത്മാവിനെ തുണ്ടുകളാക്കി വിഭജിക്കാൻ സാധ്യമല്ല എന്ന കാരണത്താൽ ആരാധനയെ കുറിച്ചുള്ള മായാവാദികളുടെ അദ്വൈത സിദ്ധാന്തം സ്വീകാര്യമല്ല. ജീവാത്മാവിനെ തുണ്ടുകളാക്കിയിട്ട് വിഭജിക്കാൻ സാധ്യമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ മായാവാദികളുടെ അദ്വൈത സിദ്ധാന്തം സ്വീകാര്യമല്ല എന്നിവിടെ പറയുന്നു. ഇവിടെ എന്താ പറഞ്ഞിട്ടുള്ളത്? പഴകിയ ശരീരങ്ങൾക്ക് പുതു ചൈതന്യം ഉൾക്കൊള്ളുന്നവയെ സ്വീകരിക്കാൻ കഴിയുമെന്നതിനാൽ സന്തോഷിക്കുകയാണ് വേണ്ടത് എന്ന് പറയുന്നു അല്ലെ. അപ്പോ നമ്മൾ നേരത്തെ തന്നെ ഇതൊക്കെ ചർച്ച ചെയ്തിട്ടുള്ളതാണ് അല്ലെ. 18 ദിവസത്തെ ക്ലാസ്സിലൊക്കെ ധാരാളം ചർച്ച ചെയ്തിട്ടുള്ളത്. ആത്മാവ് ബാല്യത്തിൽ നിന്നും യൗവനത്തിലേക്ക് പിന്നെ വാർദ്ധക്യത്തിലേക്ക് കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നത് അല്ലെ. ഒരു പുതു ശരീരം തേടി പോകുന്നതാണ് അല്ലെ. അതിനെയാണ് മരണം എന്ന് പറഞ്ഞിട്ട് നമ്മളൊക്കെ ഭയപ്പെടുന്നത് അല്ലെ. എന്താണ് സംഭവിക്കുന്നതിനെ കുറിച്ചിട്ട് നമ്മൾ വരുന്ന ശ്ലോകങ്ങളിലൊക്കെ പഠിക്കും അല്ലെ. ഒരു പഴകിയ വസ്ത്രം മാറ്റിയിട്ട് പുതിയ ഒരു വസ്ത്രം അണിയുന്നത് പോലെയാണ് എന്ന് ഭഗവാൻ പറയുന്നു. പിന്നീട് 14-ാമത്തെ ശ്ലോകം. മാത്രാ സ്പർശാസ്തു കൗന്ദേയ ശീതോഷ്ണാ സുഖദുഃഖദാ ആഗമാപായിനോ നിത്യാ സംസിദിശ്യസ്വ ഭാരത. ഹേ കുന്തിപുത്ര, ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയത്രേ ഇന്ദ്രിയാനുഭൂതികളിൽ നിന്ന് അവയുണ്ടാകുന്നു. ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം. അതിന്റെ ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ പറയുന്നു, തന്റെ കർത്തവ്യ നിർവഹണത്തിനിടയിൽ ഉണ്ടാകുന്ന ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും സഹിക്കാൻ ഒരാൾ പഠിക്കണം. കൊടും തണുപ്പുള്ള മാഘമാസത്തിലും ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ പ്രാതസ്നാനം ചെയ്യണമെന്നാണ് വൈദിക നിയമം. വലിയ തണുപ്പുള്ള കാലമാണത്. എങ്കിലും മതപ്രമാണങ്ങളിൽ അടിയുറച്ച് വിശ്വാസമുള്ള ഒരു വ്യക്തി പ്രാതസ്നാനത്തിനു വിസമ്മതിക്കുന്നില്ല. ഓ സാധുക്കളും മറ്റുള്ളവരൊക്കെ തണുപ്പ് കാലങ്ങളിൽ നദികളിലൊക്കെ ഗംഗ യമുന എന്നുള്ള നദികളിലൊക്കെ രാവിലെ തന്നെ കുളിച്ച് ശുദ്ധിയാവുന്നു അല്ലെ. പിന്നീടാണ് അവരും മറ്റുള്ള കാര്യങ്ങളൊക്കെ ജപവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് അല്ലെ. അപ്പൊ എത്ര തണുപ്പാണെങ്കിലും അവർ കുളിക്കുന്നല്ലേ. വൃന്ദാവനത്തിലൊക്കെ പോയിട്ടുള്ളവർക്ക് അറിയാം. ഇപ്പോഴൊക്കെ ഇനി കാർത്തിക മാസമൊക്കെ ആകുമ്പോൾ തണുപ്പ് തുടങ്ങല്ലേ. അത്രയും തണുപ്പായിരിക്കും. എന്നാലും ആ സമയത്തും യമുനയിലൊക്കെ പോയിട്ട് സാധുക്കളും മറ്റുള്ളവരൊക്കെ കുളിക്കുന്നു, അത്രയും കൊടും തണുപ്പിലും. അപ്പൊ അതുപോലെ തന്നെ വേറൊരു ഉദാഹരണമായിട്ട് പ്രഭുപാദർ പറയുന്നു, വേനൽ ചൂട് ഏറ്റവും അസഹ്യമാകുന്ന മെയ് ജൂൺ മാസങ്ങളിലും കുടുംബിനികൾ അടുക്കളപ്പണി നടത്തുന്നു. കാലാവസ്ഥ മൂലമുണ്ടാകുന്ന അസൗകര്യങ്ങളെ വകവയ്ക്കാതെ ഓരോരുത്തരും സ്വന്തം കടമ നിറവേറ്റേണ്ടതുണ്ട്. അതുപോലെ യുദ്ധം ചെയ്യുക എന്നത് ക്ഷത്രിയരുടെ ധർമ്മമാണ്. സുഹൃത്തുക്കളോടോ ബന്ധുക്കളോടോ യുദ്ധം ചെയ്യേണ്ടി വന്നാലും തന്റെ നിയത കർമ്മങ്ങളിൽ നിന്നും വ്യതിചലിക്കാൻ പാടില്ല. വിജ്ഞാനവേദിയിലേക്ക് ഉയരാൻ വേണ്ടി ഒരാൾ തനിക്ക് വിധിക്കപ്പെട്ട ധാർമ്മിക നിയമങ്ങൾ അനുസരിക്കുക തന്നെ വേണം. ജ്ഞാനം കൊണ്ടും ഭക്തി കൊണ്ടും മാത്രമേ മനുഷ്യനെ മായാബന്ധങ്ങളിൽ നിന്നും മുക്തിയുള്ളൂ. ഇവിടെ 2 ഉദാഹരണങ്ങൾ പ്രഭാതരുന്നല്ലേ. ഒന്ന്, കൊടും തണുപ്പുള്ളപ്പോൾ നദികളിലൊക്കെ പോയിട്ട് കുളിക്കുന്നവരൊക്കെ അല്ലെ, അത് ഇല്ലാതാക്കുന്നില്ല, അത് നിർത്തുന്നില്ല അല്ലെ. അതുപോലെ തന്നെ പഴയ കാലങ്ങളിലൊക്കെ അല്ലെ, ഇപ്പം ധാരാളം സൗകര്യങ്ങളൊക്കെ വന്നു, ഗ്യാസും കാര്യങ്ങളൊക്കെ. എന്നാൽ പഴയ കാലങ്ങളിലൊക്കെ വിറകടുപ്പൊക്കെ കത്തിക്കുന്ന സമയത്ത് അത്രയും ചൂട്, ഉച്ച സമയത്തൊക്കെ അത്രയും ചൂടുള്ള സമയത്തും അടുക്കളയിൽ വിറകൊക്കെ കത്തിച്ചിട്ട് ഭക്ഷണമൊക്കെ പാകം ചെയ്യും അല്ലെ. അപ്പോ അവരത് ചൂടാണെന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്യാതിരിക്കുന്നില്ല അല്ലെ. അപ്പോ അതുപോലെ തന്നെ ഇവിടെ
അർജുനനോടും പറയുന്നു അല്ലെ, യുദ്ധം ചെയ്യുക എന്നുള്ളത് ഒരു ക്ഷത്രിയന്റെ ധർമ്മമാണ്. രാജ്യത്തെയും പ്രജകളെയൊക്കെ സംരക്ഷിക്കുക എന്നുള്ളത് ഒരു ക്ഷത്രിയന്റെ കടമയാണ്, ഡ്യൂട്ടിയാണ് അല്ലെ. അത് ചെയ്യാനായിട്ട് ഭഗവാനോട് പറയുന്നു. അപ്പൊ ഈ ശ്ലോകത്തില് 2 സ്ഥലങ്ങളിലായിട്ട് അർജുനനെ രണ്ട് പേരുകൾ സംബോധന ചെയ്യുന്നു അല്ലെ. ഒരിക്കല് കൗന്ദേയ എന്ന് പറയുന്നു, പിന്നീട് ഒരിക്കല് ഭാരത എന്നും പറയുന്നു. മാത്രാസ്പർശസ്തു കൗന്ദേയ എന്ന് പറയുന്നു. പിന്നീട് അവസാനമായിട്ട് സ്ഥാംസ്തിശ്വസ്വ ഭാരത എന്നും പറയുന്നു അല്ലെ. 2 പേരുകളിൽ ഇവിടെ ഉപയോഗിച്ചിരുന്നു. അപ്പൊ ഇവിടെ ഇതിന്റെ ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ പറയുന്നു, അർജുനെ സംബോധന ചെയ്യാൻ ഉപയോഗിച്ച 2 പേരുകളും ഇവിടെ പ്രാധാന്യം അർഹിക്കുന്നു. കൗന്ദേയ എന്ന പദം മാതൃഭാഗത്തു നിന്നുള്ള രക്തബന്ധത്തെയും ഭാരത എന്ന പദം പിതാവിന്റെ ഭാഗത്തു നിന്നുള്ള മഹാത്മ്യത്തെയും സൂചിപ്പിക്കുന്നു. 2 വിധത്തിലും മഹനീയമായ പാരമ്പര്യമാണ് അദ്ദേഹത്തിൻ്റെത്. ആ മഹനീയ പൈതൃകം ശരിയായ കൃത്യനിർവഹണത്തിനുള്ള ഉത്തരവാദിത്വം വർദ്ധിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് യുദ്ധത്തിൽ നിന്നും ഒഴിഞ്ഞ് മാറാൻ സാധിക്കില്ല. പിന്നീട് 15ാമത്തെ ശ്ലോകമാണ്. യം ഹിനാവ്യദയന്തേ പുരുഷം പുരുഷർഷഭ സമദുഃഖസുഖം ധീരം സോമൃതാത്വായ കൽപ്പതേ. അല്ലയോ നരോത്തമ അഥവാ അർജുന, സുഖദുഃഖങ്ങളാൽ അസ്വസ്ഥനാകാത്ത രണ്ടിലും സമനില കൈവിടാത്ത വ്യക്തി നിശ്ചയമായും മോക്ഷപ്രാപ്തിക്ക് അർഹനാണ്. ഇവിടെ സുഖവും ദുഃഖവും പറഞ്ഞാല് അത് നേരത്തെ പറഞ്ഞു അല്ലെ, അത് അതിൽ അസ്വസ്ഥനാവാതിരിക്കണം എന്ന് പറഞ്ഞു അല്ലെ. അത് ഉദാഹരണമായിട്ട് എന്താ പറഞ്ഞത്, മഞ്ഞുകാലവും വേനൽക്കാലവും ഒക്കെ പോലെ അല്ലെ, അത് വന്നും പോയിക്കൊണ്ടിരിക്കും അല്ലെ. അതൊരു സീസൺ ആകുമ്പോൾ മാറിക്കൊണ്ടേയിരിക്കും അല്ലെ. അല്ലാതെ ഒരു വർഷം മുഴുവനായിട്ട് ചൂട് അല്ലെ, ഒരു വർഷം മുഴുവനായിട്ട് മഴ, അങ്ങനെയാണോ? അല്ല അല്ലെ. മഞ്ഞ് ഒരു വർഷം മുഴുവനായിട്ട് മഞ്ഞ് അല്ലെ, അത് ഓരോ സീസൺ ആകുമ്പോൾ വരും, പിന്നീട് അത് മാറും അല്ലെ. അപ്പോൾ തണുപ്പാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ചൂടാവും അല്ലെ, പിന്നീട് മഴക്കാലമാവും. അപ്പൊ അതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുന്നു അല്ലെ. അതുപോലെ തന്നെയാണ് ജീവിതത്തില് സുഖവും ദുഃഖവും ഒക്കെ വന്നും പോയിക്കൊണ്ടേയിരിക്കും അല്ലെ. നമ്മള് ദുഃഖങ്ങൾ വരാനായിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല അല്ലെ, എന്നാൽ അത് നമ്മൾ ആഗ്രഹിക്കുന്നില്ലെങ്കിലും ദുഃഖങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു അല്ലെ. അപ്പൊ അതുപോലെ തന്നെയാണ് സുഖങ്ങളും വരും, അതിന് നമ്മൾ പ്രത്യേകമായിട്ട് അതിനായിട്ട് പ്രയത്നിക്കേണ്ട ആവശ്യമില്ല അല്ലെ. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കും. അപ്പൊ ഈ 15ാമത്തെ ശ്ലോകത്തിന്റെ ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ പറയുന്നു, ശ്രീ ചൈതന്യ മഹാപ്രഭു 24ാം വയസ്സിൽ സന്യാസം സ്വീകരിച്ചു. വൃദ്ധയായ മാതാവിനും ഇളം പ്രായത്തിലുള്ള പത്നിക്കും അദ്ദേഹമല്ലാതെ ഒരു ആശ്രയവും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും ഉത്കൃഷ്ടമായ ഒരു ലക്ഷ്യം മുൻനിർത്തി അദ്ദേഹം സന്യാസം കൈക്കൊണ്ടു. തന്റെ ഉത്കൃഷ്ടമായ കർത്തവ്യങ്ങൾ നിറവേറ്റിക്കൊണ്ടേയിരുന്നു. ഇതാണ് ഭൗതിക ബന്ധങ്ങളിൽ നിന്നുള്ള മുക്തി നേടാനുള്ള വഴി. ഇവിടെ ശ്രീ ചൈതന്യ മഹാപ്രഭു സന്യാസം എടുക്കുകയുണ്ടായി. എന്താണ് അത്, അവരെയൊക്കെ കൃഷ്ണ ഭക്തന്മാരാക്കി ഉണ്ടായി. അവരൊക്കെ പ്രകാശാനന്ദ സരസ്വതിയും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരൊക്കെയിട്ടുള്ള 60,000-ഓളം ശിഷ്യന്മാരും ഒക്കെ ആയിട്ട് അങ്ങനെയുള്ള മായാവാദികൾ 60,000-ഓളം മായാവാദികളെ ചൈതന്യ മഹാപ്രഭു അവരൊക്കെ കൃഷ്ണ ഭക്തന്മാരാക്കിയുണ്ടായി. അവർക്കൊക്കെ ഭഗവാന്റെ തിരുനാമം പറഞ്ഞെടുക്കേണ്ടായി. ഇതൊക്കെ അതിന് വേണ്ടിയിട്ട് ഒരു വലിയൊരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് ചൈതന്യ മഹാപ്രഭു ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. അതും മായാവാദി ഗുരുവിൽ നിന്നും സന്യാസം സ്വീകരിക്കേണ്ടത് എന്തിനു വേണ്ടിയിട്ടാണ്, അവരുടെ ഇടയിൽ സ്വാധീനം ചെലുത്താനായിട്ട്, അവരെയൊക്കെ തിരിച്ച് യഥാർത്ഥ വഴിയിലേക്ക് കൊണ്ടുവരാനായിട്ടാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു ഇങ്ങനെ ഒരു വഴി സ്വീകരിച്ചിട്ടുള്ളത്. അപ്പൊ അവരെ തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് കൊണ്ടുവരാനായിട്ട് ഈ ഒരു വഴി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവരുടെ ഇടയിൽ സ്വാധീനം ചെലുത്തണമെങ്കിൽ അവരിൽ ഒരാളായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അവരുടെ കൂട്ടത്തിലൊരു മായാവാദി സന്യാസി ആയിട്ട് മാറിയിട്ട് അങ്ങനെ അവരെ സ്വാധീനിക്കാനായിട്ട് അങ്ങനെയായിരുന്നു ചൈതന്യ മഹാപ്രഭു. ചൈതന്യ മഹാപ്രഭു ഒരു സ്ഥലത്തിരുന്നിട്ട് അവരുടെ ഇതിലൊന്നും പങ്കെടുക്കാത്ത സന്യാസം സ്വീകരിച്ചെങ്കിലും ഒരു സ്ഥലത്തിരുന്നിട്ട് ഭഗവാന്റെ തിരുനാമം ജപിച്ചു. അപ്പൊ പ്രകാശാനന്ദ സരസ്വതി മറ്റുള്ളവരൊക്കെ ചൈതന്യ മഹാപ്രഭുവിനോട് പറയുകയുണ്ടായി, നിങ്ങളൊരു വികാര ജീവിയെ പോലെ നിങ്ങൾ എപ്പോഴും ഭഗവാന്റെ തിരുനാമം മാത്രം ജപിക്കുന്നു, നിങ്ങൾ എന്താണ് വേദങ്ങളും മറ്റുള്ളതൊന്നും പഠിക്കാതെ അങ്ങനെയൊക്കെ പറയുകയുണ്ടായി. എന്നാൽ ചൈതന്യ മഹാപ്രഭു അതിന്റെ മുന്നേയുള്ള 24 വർഷവും നിമായ് പണ്ഡിറ്റായിട്ട് എല്ലാ ശാസ്ത്രങ്ങളും പഠിച്ചിട്ടുണ്ടായി, എല്ലാവരെയും പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ തർക്കശാസ്ത്രങ്ങളും മറ്റുള്ള ന്യായശാസ്ത്രങ്ങൾ എല്ലാറ്റിലും
വിജയിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലേ സന്യാസം എടുത്തതിന് ശേഷം സദാസമയം ഭഗവാന്റെ തിരുനാമം. അപ്പോ ആ പ്രകാശാനന്ദ സരസ്വതിയോട് പറയുകയുണ്ടായി, സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനായിരിക്കും ചൈതന്യ മഹാപ്രഭു പറയുകയുണ്ടായി, എന്റെ ഗുരു പറയുകയുണ്ടായി, നീ ഒരു മൂഢനായിട്ടുള്ള വ്യക്തി, അതുകൊണ്ട് നീ നാമം ജപിച്ചാൽ മാത്രം മതി എന്ന് പറയുകയുണ്ടായി അവരോട്. ആരാ പറയുന്നത്? സാക്ഷാൽ ഭഗവാൻ അല്ലെ. എല്ലാ വേദങ്ങളും എഴുതിയിട്ടില്ല, എല്ലാ വേദങ്ങളിലൂടെ അറിയപ്പെടുന്നത് നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചല്ലേ, വേദേശ സർവ്വവേദ്യ വേദാന്ത കൃത് വേദവിദേവച. ഭഗവാനാണ് എല്ലാ വേദങ്ങളും ഉണ്ടാക്കിയത്, എല്ലാ വേദങ്ങളിലൂടെ അറിയേണ്ടത് ഭഗവാനാണ് അല്ലെ. എല്ലാ വേദങ്ങളും അറിയുന്നതും അതേ ഭഗവാൻ പറയുന്നു, ഞാനൊരു മൂഢനാണെന്ന് എന്റെ ഗുരു പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അവരോട് പറയുകയുണ്ടായി. പിന്നീട് അവർക്ക് ഭഗവാന്റെ തിരുനാമത്തിന്റെ ആ പ്രാധാന്യത്തെ കുറിച്ചിട്ടും വേദാന്ത സൂത്രത്തെ കുറിച്ചൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. പിന്നെ അങ്ങനെ അവരൊക്കെ മാറി മായാവാദം വിടുകയും പിന്നീടൊക്കെ ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരാകുകയൊക്കെ ചെയ്തു. അപ്പോ ചൈതന്യ മഹാപ്രഭു ഇങ്ങനെ ഒരു വലിയൊരു ഉദ്ദേശത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ സന്യാസമൊക്കെ സ്വീകരിക്കുകയുണ്ടായത്. പതിനാറാമത്തെ ശ്ലോകം. നാസദോ വിദ്യതേ ഭാവോ ന ഭാവോ വിദ്യതേ സദാ ഉഭയോരവി ദൃഷ്ടോന്ത സ്ഥാനയോസ്തത്വദർശിഭിः. ഇല്ലാത്തതായ ഒന്നിന് അഥവാ ഭൗതിക ശരീരത്തിന് നിലനിൽപ്പില്ല, സനാതനമായതിന് ആത്മാവിന് നാശവുമില്ല. തത്വദർശികൾ ഇത് കണ്ടറിഞ്ഞവരത്രേ. രണ്ടിന്റെയും സ്വഭാവങ്ങൾ അറിഞ്ഞതിന് ശേഷമാണ് അവർ ഈ വസ്തുത അംഗീകരിച്ചത്. ഇവിടെ ഭൗതിക ശരീരത്തിന് നിലനിൽപ്പില്ല എന്ന് പറയുന്നു അല്ലെ, ആത്മാവിന് ഒരിക്കലും നാശവുമില്ല. ഇതിന്റെ ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ പറയുന്നു, ഹരേ കൃഷ്ണ. അറ്റൻഡൻസ് എല്ലാവരും മാർക്ക് ചെയ്തിട്ടുണ്ടാകുന്നിരിക്കുന്നു. ഒരു പ്രാവശ്യം കൂടി ലിങ്ക് ഇടുന്നുണ്ട്, അപ്പൊ ദയവായിട്ട് എല്ലാവരും മാർക്ക് ചെയ്യാം. ഹരേ കൃഷ്ണ. അപ്പൊ അതിന്റെ ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ പറയുന്നു, മാറ്റം വന്നുകൊണ്ടേയിരിക്കുന്ന ശരീരം ശാശ്വതമല്ല. വ്യത്യസ്തങ്ങളായ സെല്ലുകളുടെ പ്രവർത്തനങ്ങളാലും പ്രതിപ്രവർത്തനങ്ങളാലും നിമിഷം തോറും ശരീരത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്ന് ആധുനിക വൈദ്യശാസ്ത്രം സമ്മതിച്ചിട്ടുണ്ട്. ശരീരത്തിന് വളർച്ചയും വാർദ്ധക്യവും ഉണ്ടാകുന്നത്, വാർദ്ധക്യവും ഇങ്ങനെയാണ് ഉണ്ടാകുന്നത്. സയൻസ്, ഇപ്പോ മെഡിക്കൽ സയൻസ് ഒക്കെ സ്ഥിരീകരിച്ചിട്ടുള്ളതാണ് അല്ലെ. നമ്മുടെ ശരീരത്തിലെ എല്ലാ സെൽസും 7 വർഷങ്ങൾ കൂടുമ്പോൾ അത് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുന്നു അല്ലെ. പുതിയ പുതിയ കോശങ്ങൾ, സെൽസ് വന്നുകൊണ്ടേയിരിക്കുന്നു. അതിങ്ങനെ ചേഞ്ച് ആയിക്കൊണ്ടേയിരിക്കുന്നു. 7 വർഷങ്ങൾ കൂടുമ്പോൾ മാറിക്കൊണ്ടേയിരിക്കുന്നു എന്ന് ആ സയൻസ് തന്നെ തെളിയിച്ചിട്ടുണ്ട്. ഇത് 17ാമത്തെ ശ്ലോകം. അവിനാശിതു തദ്വിദ്ധി യേന സർവമിതം തതം വിനാശമവ്യയസ്യ ന കശ്ചിത് കർത്തുമർഹതി. ശരീരത്തിലെങ്ങും വ്യാപിച്ചിരിക്കുന്ന ആ സത്തയ്ക്ക് നാശമില്ലെന്ന് നീ അറിയുക. അനശ്വരനായ ആത്മാവിനെ നശിപ്പിക്കാൻ ആർക്കും സാധിക്കുകയില്ല. ഇവിടെ എന്തിനാണ് പറയുന്നത്? ശരീരത്തിലെങ്ങും വ്യാപിച്ചിരിക്കുന്ന ആത്മാവിനല്ലേ, അതിന് നാശമില്ല എന്ന് നീ അറിയുക എന്ന് ഭഗവാൻ പറയുന്നു. ആ അനശ്വരനായ ആത്മാവിനെ നശിപ്പിക്കാനും ആർക്കും സാധിക്കുമില്ല. ഇവിടെ ആത്മാവിന്റെ വലിപ്പത്തെ കുറിച്ച് പറയുന്നു. ആത്മാവിന്റെ സൈസ് ആർക്കാണ് അറിയാം? ആത്മാവിന്റെ എത്രയാണ് വലിപ്പം, ആത്മാവിന്റെ സൈസ് നമ്മൾ ഭഗവത്ഗീത ക്ലാസ്സിലൊക്കെ 18 ദിവസത്തെ ക്ലാസ്സിലൊക്കെ കുറെ പ്രാവശ്യം ചർച്ച ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ, അനിതാണ് കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി, പറഞ്ഞോളൂ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഒരു തലനാരിഴയുടെ അറ്റത്തിന്റെ 10,000-ലൊരംശം. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. അതെ, ശാസ്ത്രങ്ങളിൽ പറയുന്നു, കേശാഗ്ര ശതഭാഗസ്യ ശതാംശാത്മക ജീവസൂക്ഷ്മ സ്വരൂപോയം സംഖ്യാതീതോ ഹി ചിത്കണ. ഒരു മുടിനാരിഴയുടെ തുമ്പിന്റെ 10,000-ലൊരു അംശം മാത്രമേ ജീവാത്മാവിന് വലിപ്പമുള്ളൂ എന്ന് ശ്വേതാശ്വേതരോപനിഷത്തില് പറഞ്ഞിരിക്കുന്നു. അപ്പോ നമ്മുടെ തലമുടി 10,000 ഭാഗിച്ചു കഴിഞ്ഞാൽ അതിലൊരു അംശമാണ്
ആത്മാവിന്റെ വലിപ്പം എന്ന് പറയുന്നത്. പരമാണു പ്രായനായ ആത്മാവിനെ തികഞ്ഞ ബുദ്ധിശക്തി കൊണ്ട് അറിയാവുന്നതാണ്. ഇത് പ്രാണൻ, അപാനൻ, വ്യാനൻ, സമാനൻ, ഉദാനൻ എന്നീ 5 വിധം വായുഭേദങ്ങളിൽ പൊങ്ങിക്കിടക്കുന്നു. ജീവനുള്ളവയുടെ എല്ലാം ഹൃദയത്തിൽ കൂടി അതിന്റെ പ്രഭാവം ചെലുത്തും. 5 തരത്തിലുള്ള വായുവാണ് പ്രാണൻ, അപാനൻ, വ്യാനൻ, സമാനൻ, ഉദാനൻ എന്നിങ്ങനെയുള്ള ആ 5 വിധത്തിലുള്ള വായുഭേദങ്ങളിൽ പൊങ്ങിക്കിടക്കുന്നു എന്ന് പറയുന്നു. അതേ ശ്ലോകത്തിന്റെ ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ പറയുന്നു, അണുമാത്രനായ ഈ ആത്മാവ് എല്ലാ ജീവികളുടെയും ഹൃദയത്തിൽ വാഴുന്നു എന്ന് മുണ്ടകോപനിഷത്ത് സിദ്ധാന്തിക്കുന്നു. ഈ സൂക്ഷ്മാണുവിനെ അളന്നു തിട്ടപ്പെടുത്താൻ ഭൗതിക ശാസ്ത്രജ്ഞന്മാരുടെ കഴിവിന് അതീതമാണ്. അതുകൊണ്ട് അവരിൽ ചിലർ അങ്ങനെ ഒരു ആത്മാവില്ലെന്ന വിഡ്ഢിത്തം കലർന്ന വാദം ഉന്നയിക്കുന്നു. തീർച്ചയായും അണുമാത്രനായ ജീവാത്മാവ് പരമാത്മാവ് കൂടി ഹൃദയത്തിലുണ്ട്. അപ്പോ അണുമാത്രനായിട്ടുള്ള ഈ ആത്മാവ് എല്ലാ ജീവികളുടെയും ഹൃദയത്തിൽ വാഴുന്നു എന്ന് മുണ്ടകോപനിഷത്തില് പറയുന്നു എന്ന് പ്രഭുപാദർ ഇവിടെ പറയുന്നു. അപ്പോ മനുഷ്യരിലെ ഹൃദയത്തിൽ പറയല്ലേ. അപ്പോ ചിലർക്ക് സംശയം ഉണ്ടാവും, അപ്പൊ സസ്യങ്ങളിൽ എങ്ങനെയാണെന്നല്ലേ. സസ്യങ്ങളിൽ നേരത്തെ പറഞ്ഞില്ലേ, പഞ്ചവായുക്കളുള്ള ആ സ്ഥലങ്ങളിൽ ആത്മാവ്, സസ്യങ്ങളിലും ആത്മാവുണ്ട് അല്ലെ. സസ്യത്തിന് ആത്മാവില്ല എന്നാണ് ചില ആൾക്കാർക്ക് പറയും. സസ്യത്തിന് ആത്മാവില്ല അല്ലെ. ചില ആളൊക്കെ പറയും മൃഗത്തിന് ആത്മാവില്ല എന്നൊക്കെ അല്ലെ. മൃഗങ്ങളെയൊക്കെ കൊല്ല, മൃഗത്തിന് ആത്മാവില്ല എന്നൊക്കെ. സസ്യങ്ങളൊക്കെ അതിന് ആത്മാവില്ല എന്നൊക്കെ പറയും അല്ലെ. എന്നാൽ എല്ലാവരിലും ആത്മാവുണ്ട്, അതിലൊക്കെ പരമാത്മാവായിട്ടുണ്ട് അല്ലെ. അത്രയും സൂക്ഷ്മമായിട്ടുള്ള ആ ജീവികളുടെ ഉള്ളിൽ പോലും പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്. പതിനെട്ടാമത്തെ ശ്ലോകം. അന്തവന്ത ഇമേ ദേഹാ നിത്യസോക്ത ശരീരണഃ അനാശിനോ പ്രമേയസ്യ തസ്മാദ്യുദ്യസ്യ ഭാരത. ഈ ഭൗതിക ദേഹത്തിനെ നാശമുള്ളൂ, അതിൽ വാഴുന്ന ജീവാത്മാവ് ശാശ്വതനാണ്, അപരിമേയനും നാശമില്ലാത്തവനുമാണ്. അതുകൊണ്ട് അർജുന, നീ യുദ്ധം ചെയ്യുക. ഈ ശരീരത്തിന് മാത്രമേ നാശമുള്ളൂ, അതിൽ വാഴുന്ന ജീവാത്മാവ് ശാശ്വതനാണ് എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ പറയുന്നു, ഭാവാർത്ഥത്തിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മാത്രമേ ഞാൻ ഇവിടെ എടുക്കുന്നുള്ളൂ. അപ്പൊ എല്ലാവരും ദയവായിട്ട് ആ ഭാവാർത്ഥം മുഴുവനായിട്ട് വായിക്കണം. പരമജ്യോതിസിന്റെ വിഭിന്ന അംശമാകിയാൽ ജീവാത്മാവിനെ വേദാന്ത സൂത്രത്തിൽ ജ്യോതിഷായി വർണ്ണിച്ചിരിക്കുന്നു. സൂര്യപ്രകാശം പ്രപഞ്ചത്തെ നിലനിർത്തുന്ന പോലെ ആത്മാവിന്റെ തേജസ് ഭൗതിക ദേഹത്തെയും പുലർത്തിപ്പോരുന്നു. ജീവാത്മാവ് വിട്ടുപോയാലുടനെ ശരീരം ജീർണിക്കുകയായി. അതുകൊണ്ട് അതിനെ നിലനിർത്തിപ്പോരുന്നത് ജീവാത്മാവാണ്. ഈ ഭൗതിക ശരീരത്തിന് പ്രത്യേക പ്രാധാന്യമൊന്നുമില്ല. ഭൗതിക ശരീര പരിഗണനകൾക്കായി മതാചാരങ്ങൾ ഉപേക്ഷിക്കാത്ത യുദ്ധം ചെയ്യാനാണ് ഭഗവാൻ അർജുനോട് ഉപദേശിച്ചുള്ളത് അല്ലെ. നമുക്ക് എത്രമാത്രം ഇഷ്ടപ്പെട്ട ആളാണെന്ന് പറഞ്ഞാലും അതിൽ നിന്ന് ആത്മാവ് പോയി കഴിഞ്ഞാല് ആ ബോഡി പിന്നെ അവിടെ അത്രയൊന്നും വെക്കില്ല അല്ലെ. എത്രയും വേഗം അതെടുത്തിട്ട് അതിന്റെ മറ്റുള്ള കർമ്മങ്ങളൊക്കെ ചെയ്യും അല്ലെ, സംസ്കരിക്കുകയൊക്കെ ചെയ്യും. അപ്പോ അതില് ഈ ആത്മാവ് അല്ലെ, ആ ചേതന ഉള്ളിടത്തോളം കാലമേ അതിന് മൂല്യമുള്ളൂ. പിന്നീട് 19ാമത്തെ ശ്ലോകം. യേനം വേത്തി ഹന്താരം യശൈനം മന്യദേഹദം ഉഭൗതോ ന വിജാനീതോ നായം ഹന്തിന ഹന്യതേ. ജീവാത്മാവ് കൊല്ലപ്പെട്ടു എന്നോ ആരെങ്കിലും കൊല്ലുന്നുവെന്നോ കരുതാൻ ജ്ഞാനിയല്ല. ആത്മാവ് കൊല്ലുകയോ മരിക്കുകയോ കരുതുന്നവൻ ജ്ഞാനിയല്ല. ആത്മാവ് കൊല്ലുകയോ മരിക്കുകയോ ഇല്ല. ജീവാത്മാവ് കൊല്ലപ്പെട്ടുവെന്നോ ആരെങ്കിലും കൊല്ലുന്നുവെന്നോ കരുതുന്നവൻ ജ്ഞാനിയല്ല. ആത്മാവ് കൊല്ലുകയോ മരിക്കുകയോ ഇല്ല. അതിന് ഭാവാർത്ഥം പ്രഭുപാദർ പറയുന്നു, ജീവനുള്ള ശരീരത്തിൽ മാരകായുധങ്ങൾ ഏറ്റാലും അതിൽ കുടികൊള്ളുന്ന ആത്മാവ് മരിക്കുന്നില്ല.
ഭൗതികമായ ആയുധങ്ങൾ കൊണ്ട് ഹിംസിക്കാൻ കഴിയാത്ത വിധം അതിസൂക്ഷ്മമാണ് ജീവാത്മാവ്. അപ്പോ ഈ തത്വമൊക്കെ മനസ്സിലാക്കുകയാണെങ്കിൽ ഇവിടെ രാഷ്ട്രീയമായിട്ടുള്ള ഇങ്ങനെയുള്ള ആൾക്കാരെ കൊല്ലുകളും ബോംബെറിയലും വെട്ടിക്കൊല്ലലും അല്ലെ, ഇതൊക്കെ അവർക്കിത് അറിയില്ല അല്ലെ. അവരൊക്കെ കൊല്ലുന്നത് ആ ശരീരത്തിനുമാണ് അല്ലെ, ആ ആത്മാവിന് ഒരിക്കലും നാശമില്ല അല്ലെ. ഇവിടെ എന്താ പറയുന്നത്, ജീവനുള്ള ശരീരത്തിൽ മാരകായുധങ്ങൾ ഏറ്റാലും അതിൽ കുടികൊള്ളുന്ന ആത്മാവ് മരിക്കുന്നില്ല. ഭൗതികമായ ആയുധങ്ങൾ കൊണ്ട് ഹിംസിക്കാൻ കഴിയാത്ത വിധം അതിസൂക്ഷ്മമാണ് ജീവാത്മാവ്. തുടർന്നുള്ള ശ്ലോകങ്ങളിൽ ഇത് വ്യക്തമാക്കുന്നുണ്ട്. ആത്മീയ ഘടന കൊണ്ട് തന്നെ ജീവാത്മാവ് അവധ്യനാണ്. കൊന്നതായി കരുതുന്നതോ ശരീരം മാത്രമാണ്. ശാരീരിക ഹിംസയെ പ്രോത്സാഹിപ്പിക്കുകയല്ല ഇതുകൊണ്ട് ചെയ്യുന്നത്. വാം ഹിംസാത് സർവഭൂതാനി, ഒന്നിനെയും ഹിംസിക്കരുത് എന്നത്രേ വേദോക്തി. ജീവൻ കൊല്ലപ്പെടുന്നില്ല എന്ന ധാരണ ജന്തുഹംസയെ പ്രോത്സാഹിപ്പിക്കാനില്ല. അപ്പൊ ഇങ്ങനെ പറയുന്നത് കൊണ്ട് മൃഗങ്ങളെ കൊല്ലുന്നത് പ്രോത്സാഹിപ്പിക്കുന്നില്ല. ആധികാരികമല്ലാത്ത നിലയിൽ ഏത് ജീവിയെ ഹിംസിക്കുന്നതും നികൃഷ്ടമാണ്. ഭഗവത് നീതി അനുസരിച്ചും രാഷ്ട്രീയ നീതി അനുസരിച്ചും ശിക്ഷാർഹമാണത്. എന്നാൽ അർജുനാകട്ടെ മതാനുശാസനം അനുസരിച്ചാണ് ഹിംസയിൽ വ്യാപരിച്ചിരിക്കുന്നത്. തന്നിഷ്ടപ്രകാരമല്ല, ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ചിട്ടാണ് ഇവിടെ യുദ്ധം ചെയ്യാനായിട്ട് പറയുന്നത് അല്ലെ. ഒരു ക്ഷത്രിയന്റെ കടമയാണ്, ഡ്യൂട്ടിയാണ് രാജ്യത്തെയും പ്രജകളെയൊക്കെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് അല്ലെ. നമ്മുടെ രാജ്യത്ത് ഇപ്പൊ കാണാം, സൈനികരൊക്കെ അതിർത്തിയിലൊക്കെ കാവൽ നിൽക്കുന്ന അല്ലെ. അവര് മറ്റുള്ള ഭീകരവാദികളിൽ നിന്നും മറ്റുള്ളവരിൽ നിന്നൊക്കെ രാജ്യത്തെ സംരക്ഷിക്കുന്നു അല്ലെ. അവരൊക്കെ വെടിവെച്ച് കൊല്ലുന്നു അല്ലെ. അപ്പൊ അവരൊക്കെ തൂക്കി കൊല്ലുന്നുണ്ടോ പിറ്റേ ദിവസം വിളിച്ചിട്ട്? ഇല്ല അല്ലെ. അതേ സൈനികൻ തോക്കെടുത്തിട്ട് വന്നിട്ട് വീട്ടിലെ അയൽവക്കത്തെ ആരെങ്കിലും വെടിവെച്ച് കൊന്നാലോ അന്നേരം നിയമം മാറി അല്ലെ. അപ്പോ അത് അധർമ്മമായിട്ടുള്ള കാര്യമാണ് അല്ലെ. ഇവിടെ രാജ്യത്തെയും പ്രജകളെയൊക്കെ സംരക്ഷിക്കാനായിട്ടുള്ളത് അതൊരു ധർമ്മത്തിന്റെ വഴിയാണ് അല്ലെ. അപ്പൊ ഇവിടെ ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ് അർജുനൻ യുദ്ധം ചെയ്യാനായിട്ട് പറയുന്നത് അല്ലെ. അപ്പോ അതുകൊണ്ട് ഹിംസ എന്ന് പറഞ്ഞിട്ട് എല്ലാറ്റിനെയും മൃഗങ്ങളെയൊക്കെ കൊന്നു തിന്നുന്ന അല്ലെ, അത് ശരിയായ രീതിയല്ല. അതിന്റെ പാപഫലങ്ങള് തീർച്ചയായിട്ടും അനുഭവിക്കേണ്ടതായിട്ട് വരും. ഇനി 20-ാമത്തെ ശ്ലോകം. ഇപ്പൊ ആത്മാവിനെ കുറിച്ചുള്ള ഇതായത് കൊണ്ട് കുറച്ച് കൂടുതലായിട്ട് ഇതിൽ പറയേണ്ടതായിട്ടുണ്ട്. കുറച്ച് സമയം കുറച്ച് കൂടുതൽ വേണ്ടി വരും. അപ്പൊ കുറെ ശ്ലോകങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ അത് 2 ഭാഗങ്ങളാക്കിയിട്ട് മാറ്റിയിട്ടുള്ളതാണ്. യഥാർത്ഥത്തിൽ 48 ശ്ലോകങ്ങൾ വരെ എടുക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് 2 പാർട്ടായിട്ട് മാറ്റുക ചെയ്തിട്ടുള്ളത്. അപ്പൊ 30 ശ്ലോകങ്ങൾ വരെ എടുക്കുന്നു. വേഗത്തിൽ പോവാന്. 20-ാമത്തെ ശ്ലോകം. ന ജായതേ മ്രിയതേ വാ കദാചി നായം ഭൂത്വാ ഭവിതാവന ഭൂയ അജോ നിത്യശാശ്വതോയം പുരാണോ നഹന്യതേ ഹന്യമാനേ ശരീരേ. ആത്മാവിന് ഒരിക്കലും ജന്മമരണങ്ങളില്ല, അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാവുകയുമില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണത്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. ഇതിന്റെ ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ പറയുന്നു, ശരീരത്തിന് എന്ന പോലെ അതിന് മാറ്റങ്ങൾ സംഭവിക്കുന്നില്ല. ആത്മാവ് കൂടസ്ഥൻ അഥവാ സ്ഥിരൻ എന്ന പേരിൽ അറിയപ്പെടുന്നു. 6 വിധം മാറ്റങ്ങൾക്ക് അധീനമാണ് ശരീരം. അത് അമ്മയുടെ ഉദരത്തിൽ ജന്മമെടുക്കുന്നു, പിന്നെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് അവിടെ കഴിച്ചു കൂട്ടിയ ശേഷം ഭൂമിയിൽ ജനിക്കുന്നു, വളരുന്നു, ചിലതെല്ലാം ചെയ്യുന്നു, ക്ഷയിക്കുന്നു, കാലയവനികക്കുള്ളിൽ മറിയുന്നു. ആത്മാവാകട്ടെ ഇത്തരം മാറ്റങ്ങൾക്ക് വിധേയനല്ല അല്ലെ. നമുക്ക് എന്ത് തന്നെ നോക്കിയാലും ഈ ഭൗതികമായിട്ടുള്ള ശരീരം ലഭിച്ചിട്ടുള്ള എന്ത് തന്നെ നോക്കിയാലും അതൊക്കെ ഇതുപോലെയാണ് അല്ലെ. കുറച്ച് അമ്മയുടെ ഉദരത്തിൽ ജന്മം എടുക്കുന്നു, പിന്നെ കുറച്ചു കാലങ്ങൾ അവിടെ കഴിച്ചു കൂട്ടിയ ശേഷം ഭൂമിയിൽ ജനിക്കുന്നു, പിന്നീട് വളരുന്നു അല്ലെ, പിന്നീട് പല കാര്യങ്ങൾ ചെയ്യുന്നു, സന്താനങ്ങളെ ഉണ്ടാക്കുന്നു, അങ്ങനെ പല കാര്യങ്ങളും ചെയ്യുന്നു അല്ലെ. അതിനുശേഷം എന്താകുന്നു, ക്ഷയിക്കുന്നു, പിന്നീട് കാലയവനികക്കുള്ളിൽ മറിയുന്നു, പിന്നീട് നശിക്കുകയും ചെയ്യുന്നു അല്ലെ. അപ്പൊ ശരീരം ഇങ്ങനെയുള്ള മാറ്റങ്ങൾക്ക് വിധേയമാവുന്നു. എന്നാൽ ആത്മാവിന് ഇതൊന്നും ബാധിക്കുന്നില്ല അല്ലെ. ആത്മാവിന് ഇത്തരം മാറ്റങ്ങളൊന്നും സംഭവിക്കുന്നില്ല. ഹൃദയാന്തർഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ആത്മാവിനെ ഒരാൾക്ക് കണ്ടെത്താനാവില്ലെങ്കിലും അവബോധത്തിന്റെ സാന്നിധ്യം കൊണ്ട് ആത്മാവ് അവിടെയുണ്ടെന്ന് മനസ്സിലാക്കാം. ആകാശത്തിൽ സൂര്യനുണ്ടെങ്കിലും ചിലപ്പോൾ മേഘങ്ങളുടെ മൂടൽ കൊണ്ടോ മറ്റോ കണ്ടില്ലെന്ന് വരാം. എങ്കിലും സൂര്യപ്രകാശം എപ്പോഴും ഉള്ളതുകൊണ്ട് പകൽ സമയമാണെന്ന് നാം അറിയുന്നു. പുലരുന്നതിനു മുമ്പ് ആകാശത്തിൽ തന്റെ ഒരു വെളിച്ചം കണ്ടാൽ സൂര്യൻ ഉദിക്കുകയാണെന്ന് നമുക്കറിയാം. എല്ലാ ശരീരത്തിലും മനുഷ്യൻ്റെതാകട്ടെ മൃഗത്തിൻ്റെതാകട്ടെ അവയിലൊക്കെയും ബോധമുള്ളത് കൊണ്ട് ആത്മാവിന്റെ സാന്നിധ്യം നമുക്ക് മനസ്സിലാക്കാം.
ആത്മാക്കൾ രണ്ട് വിധമുണ്ട്. ഒന്ന് അണു ആത്മാവ്, മറ്റൊന്ന് വിഭു ആത്മാവ്. അപ്പോ അണു ആത്മാവ് എന്ന് പറയുന്നത് ജീവാത്മാക്കളെയും വിഭു ആത്മാവ് എന്ന് പറയുന്നത് പരമാത്മാവിനെയുമാണ്. പരമാത്മാവിന്റെ പ്രഭവ സ്ഥാനമാണ് കൃഷ്ണൻ. എന്നാൽ അർജുനാകട്ടെ തന്റെ സ്വാഭാവിക അവസ്ഥ മറന്നുപോയ അണുമാത്രനായ ജീവാത്മാവ്. അതുകൊണ്ട് അദ്ദേഹത്തിന് കൃഷ്ണനാൽ അഥവാ കൃഷ്ണന്റെ വിശ്വാസനായ ഒരു പ്രതിനിധിയിൽ നിന്നും ആത്മീയ ഗുരുവിൽ നിന്നും ഉത്ബുദ്ധനാകേണ്ടിയിരിക്കുന്നു. അപ്പൊ നേരത്തെ ഭഗവാന് സറണ്ടർ ആയിട്ട് അർജുനൻ ശ്രേയസ്കരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനായിട്ട് പറയുകയുണ്ടായി അല്ലെ. അപ്പൊ ഇവിടെ പ്രഭുപാദർ പറയുകയാണ്, അപ്പൊ നമ്മളൊക്കെ ജീവാത്മാക്കളൊക്കെ നമുക്ക് യഥാർത്ഥമായിട്ടുള്ള ആ ജ്ഞാനം ലഭിക്കണമെങ്കിൽ നമ്മളും ഒരു ഭഗവാനെ അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധിയായിട്ടുള്ള ഗുരുക്കന്മാർ, ആത്മീയ ഗുരുക്കന്മാരെയൊക്കെ നമ്മൾ സ്വീകരിക്കേണ്ടതാവുന്നു എന്നുള്ള കാര്യം. ഇരുപത്തി ഒന്നാമത്തെ ശ്ലോകം. വേദവിനാശിനം നിത്യം യായേനാമചമവ്യയം കഥം സാ പുരുഷ പാർത്ഥ കം ഗാഥയതി ഹന്തികം. അല്ലയോ പാർത്ഥ, ആത്മാവ് നാശമില്ലാത്തവനും അച്ഛനും പരിണാമങ്ങളില്ലാത്തവനും ആണെന്ന് അറിയുന്ന ഒരാൾക്ക് ആരെങ്കിലും കൊല്ലാനോ കൊലയ്ക്ക് പ്രേരിപ്പിക്കാനോ എങ്ങനെ കഴിയും? ഇതിന്റെ ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ പറയുന്നു, ഹിംസ കൊണ്ട് പ്രയോജനമുണ്ട്. അതെവിടെ പ്രയോഗിക്കണമെന്നും എങ്ങനെയെന്നും ഈ ജ്ഞാനമുള്ളവരാണ് നിശ്ചയിക്കേണ്ടത്. സമാധാനപ്രിയനായ ജഡ്ജി ഒരു ഘാതകന് മരണശിക്ഷ വിധിച്ചാൽ അതിന് അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ വയ്യ. നീതിശാസ്ത്രാനുസൃതമായാണ് അദ്ദേഹം മറ്റൊരാളെ ഹിംസിക്കുവാൻ ആജ്ഞാപിക്കുന്നത്. ഒരു ഘാതകൻ അയാൾ ചെയ്ത കൊടും പാപത്തിന്റെ ഫലം അടുത്ത ജന്മം അനുഭവിക്കാൻ ഇടവരാതിരിക്കാൻ മരണശിക്ഷയ്ക്ക് വിധിക്കണം. മനുഷ്യ സമൂഹത്തിന്റെ നിയമഗ്രന്ഥമായ മനുസംഹിത ഇതിനെ പിന്താങ്ങുന്നു. അപ്പൊ മനുസംഹിതയില് ഇതിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെയുള്ള ശിക്ഷ നടപ്പിലാക്കാം എന്നുള്ള കാര്യം അല്ലെ. പണ്ട് രാജാക്കന്മാരുടെ ഭരണകാലത്ത് തന്നെ ഉള്ള കാര്യങ്ങളായിരുന്നു അല്ലെ, ഇന്നും തുടർന്നുകൊണ്ടിരുന്നു. അതുകൊണ്ട് കൊലയാളിയെ തൂക്കിക്കൊല്ലുക എന്നുള്ളത് ഗുണകരമത്രേ. കൃഷ്ണൻ യുദ്ധത്തിന് ആജ്ഞാപിക്കുമ്പോൾ ആ ഹിംസ പരമോന്നത നീതിക്ക് അനുസൃതമാണെന്ന് തീർച്ചയാക്കാം. മനുഷ്യനെ അഥവാ ആത്മാവിനെ ഒരു പ്രകാരവും കൊല്ലാൻ സാധ്യമല്ലെന്നിരിക്കെ കൃഷ്ണന് വേണ്ടി നടത്തുന്ന യുദ്ധത്തിൽ വന്നു ചേരാവുന്ന ഹിംസയെ അല്ലെന്ന പൂർണ്ണബോധത്തോടെ അർജുനൻ ഭഗവാന്റെ ഉപദേശങ്ങൾ അനുസരിക്കണം. നീതി നിർവഹണത്തിനായുള്ള ഹിംസ അനുവദനീയമാണ്. ശസ്ത്രക്രിയയുടെ ഉദ്ദേശം രോഗിയെ കൊല്ലുകയല്ല, മറിച്ച് രോഗം മാറ്റുകയാണല്ലോ. കൃഷ്ണന്റെ നിർദ്ദേശം അനുസരിച്ച് അർജുനൻ പരിപൂർണ ജ്ഞാനത്തോടെ ചെയ്യുന്ന ഈ യുദ്ധത്തിന് പാപഫലങ്ങൾ ഉണ്ടാവാൻ സാധ്യതയില്ല. ഉദാഹരണമായിട്ട് പറയുന്നത്, നമുക്ക് ശസ്ത്രക്രിയയൊക്കെ ചെയ്യാൻ വേണ്ടുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മളെ ജീവൻ എടുക്കാൻ വേണ്ടിയിട്ടല്ല അല്ലെ, നമ്മളെ കൊല്ലാൻ വേണ്ടിയിട്ടല്ല അല്ലെ, നമ്മുടെ അസുഖങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ്, രോഗം മാറാൻ വേണ്ടിയിട്ടാണ് അല്ലെ. അപ്പോൾ ഭഗവാന്റെ നിർദ്ദേശപ്രകാരമുള്ള ഈ യുദ്ധം അല്ലെ അത് ചെയ്യേണ്ടതാണ് എന്നുള്ള പറയുന്നു. അതിന്റെ പാപഫലങ്ങള് ഉണ്ടാവാൻ സാധ്യതയില്ല എന്നും പറയുന്നു. 22ാമത്തെ ശ്ലോകം. വാസാംസി ജീർണാനി യഥാ വിഹായ നവാനി ഗൃണാതി നരോപരാണി തഥാ ശരീരാണി വിഹായ ജീർണോനന്യാനി സംയാതി നവാനി ദേഹി. പഴകിയ ഉടുപ്പുകൾ മാറ്റി പുതിയവ എടുത്ത് അണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരങ്ങൾ ഉപേക്ഷിച്ച് ദേഹി പുതു ദേഹങ്ങൾ സ്വീകരിക്കുന്നു. അതിന്റെ ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ പറയുന്നു, അണുമാത്രനായ ജീവാത്മാവിന് മറ്റൊരു ശരീരത്തിലേക്കുള്ള മാറ്റം സാധ്യമാകുന്നത് പരമാത്മാവിന്റെ കാരുണ്യം കൊണ്ടാണ്. ഒരു സുഹൃത്ത് ആത്മമിത്രത്തിന്റെ അഭീഷ്ടം നിറവേറ്റി കൊടുക്കുന്നത് പോലെ പരമാത്മാവ് അണുമാത്രനായ ജീവാത്മാവിന്റെ ഇഷ്ടം സാധിച്ചു കൊടുക്കുന്നു. മുണ്ടകോപനിഷത്തും ശ്വേതാശ്വതരോപനിഷത്തും പോലുള്ള ഗ്രന്ഥങ്ങൾ പരമാത്മ ജീവാത്മാക്കളെ ഒരേ വൃക്ഷത്തിന്മേലിരിക്കുന്ന രണ്ട് കിളികളോട് ഉപമിച്ചിട്ടുണ്ട്. അവയിൽ ഒന്ന് ജീവാത്മാവ് വൃക്ഷത്തിന്റെ ഫലങ്ങൾ ആസ്വദിക്കുകയാണ്, മറ്റൊന്ന് കൃഷ്ണൻ ആ സുഹൃത്തിനെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. ഗുണത്തിൽ സമാനമുള്ളവരാണെങ്കിലും ഇതിലൊരാൾ ഭൗതിക വൃക്ഷത്തിന്റെ ഫലത്തിൽ ആകൃഷ്ടനാണ്, മറ്റേത് സുഹൃത്തിന്റെ പ്രവർത്തനങ്ങളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ നിരീക്ഷകനാണ് കൃഷ്ണൻ. അർജുനൻ ഫല ആസ്വാദകനും. സുഹൃത്തുക്കൾ എന്നിരിക്കലും അവയിൽ ഒരാൾ സ്വാമിയും മറ്റേയാൾ ആശ്രിതനുമാണ്. നമ്മൾ ഭഗവത്ഗീത 18 ദിവസത്തെ ക്ലാസ്സിലൊക്കെ അതിന്റെ സ്ലൈഡൊക്കെ കാണിച്ചിരുന്നു അല്ലെ. ഒരേ വൃക്ഷത്തിന്റെ കൊമ്പിലിരിക്കുന്ന രണ്ട് പക്ഷികൾ അല്ലെ. ഒന്ന് ആ വൃക്ഷത്തിന്റെ ഫലങ്ങളൊക്കെ ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കുന്നു, മറ്റൊരു പക്ഷി അതൊക്കെ നിരീക്ഷിച്ചു കൊണ്ടേയിരിക്കുന്നു അല്ലെ. അപ്പൊ നമ്മുടെ
ഹൃദയത്തിൽ പരമാത്മാവായിട്ട് ഭഗവാൻ എല്ലാ കാര്യങ്ങളും കണ്ടുകൊണ്ടേയിരിക്കുന്നു അല്ലെ. നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു, എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത് എല്ലാം അല്ലെ. നമ്മൾ വിചാരിക്കും നമ്മൾ പല കാര്യങ്ങളും ചെയ്ത് കള്ളത്തരങ്ങളൊക്കെ ചെയ്തിട്ട് ആരും കാണില്ല അല്ലെ. എല്ലാറ്റിനും സാക്ഷിയായിട്ട് നമ്മുടെ ഹൃദയത്തിൽ പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്. അണുമാത്രനായ ജീവാത്മാവ് ഈ ബന്ധം മറന്നു പോകുന്നതിനാലാണ് അതിനെ ഒരു വൃക്ഷത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് അഥവാ ഒരു ശരീരം വിട്ട് പുതിയ ഒന്നിലേക്ക് അടിക്കടി മാറേണ്ടി വരുന്നത്. ഈ ശരീരമാകുന്ന വൃക്ഷത്തിലിരുന്ന് ജീവൻ നന്നെ ക്ലേശിക്കുന്നു. അർജുനൻ കൃഷ്ണനെ ആത്മീയ ആചാര്യനായി സ്വീകരിച്ച് സ്വയം സമർപ്പിച്ചതുപോലെ മറ്റേ പക്ഷിയെ പരമോന്നതനായ ആത്മീയ ഗുരുവായി സ്വയം ഭരിക്കുന്ന പക്ഷം ആ കിളിക്ക് സർവ്വ ശോകങ്ങളിൽ നിന്നും ക്ഷണേന മോചനം നേടാം. അപ്പൊ ഇവിടെ ആ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കുന്നു അല്ലെ. എപ്പോഴാണോ നമ്മൾ ഭഗവാന്റെ നേരെ തിരിയുന്നത് അല്ലെ, അപ്പോഴും നമുക്ക് ഭഗവാന്റെ കാരുണ്യം കിട്ടും. ഗുരുവിന്റെ കാരുണ്യം അല്ലെ, ഗുരുവിന്റെ കാരുണ്യത്തിലൂടെ നമുക്ക് ഭഗവാന്റെ കാരുണ്യം കിട്ടും. പിന്നീട് 23-ാമത്തെ ശ്ലോകം. അപ്പോ ഇതിൽ പറഞ്ഞല്ലേ പഴയ ഉടുപ്പുകൾ മാറ്റിയിട്ട് പുതിയ ഉടുപ്പുകൾ അണിയുന്നതാണെന്ന് പറഞ്ഞല്ലേ. അതുപോലെയാണ് ഈ ഭൗതിക ശരീരം ഉപേക്ഷിച്ച് ആത്മാവ് പുതിയ ദേഹങ്ങൾ കൊള്ളുന്നത് അല്ലെ. ഇവിടെ എന്താണ് പഴയ കറയൊക്കെ പറഞ്ഞിട്ടുള്ള ഡ്രസ്സ് അല്ലെ, അത് ഉപയോഗിക്കാനായിട്ടുള്ള. അപ്പൊ നമ്മൾ പുതിയ ഡ്രസ്സൊക്കെ ഉപയോഗിക്കുന്നല്ലേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ശരീരത്തിൽ ആത്മാവിന് വസിക്കാൻ കഴിയാത്തപ്പോൾ ആ ശരീരം ഉപേക്ഷിച്ചിട്ട് വേറൊരു പൊതു ശരീരം ആത്മാവ് സ്വീകരിക്കുന്നല്ലേ. അതാണ് എല്ലാവരും ഭയപ്പെടുന്ന മരണം എന്നുള്ള അവസ്ഥ. ഇനി 23-ാമത്തെ ശ്ലോകം. നൈനം ചിന്തന്തി ശസ്ത്രാണി നൈനം ദഹതി പാവകഃ ന ചൈനം ക്ലേദയന്ത്യപോ ന ശോഷയതി മാരുതഃ. ആത്മാവിനെ ആയുധങ്ങൾക്ക് മുറിക്കാനാവില്ല, അഗ്നിക്ക് ദഹിപ്പിക്കുവാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിനെ ശോഷിപ്പിക്കാനോ കഴിയുകയില്ല അല്ലെ. ആത്മാവിനെ യാതൊരു വിധത്തിലും ഇല്ലാതാക്കാനായിട്ട് സാധിക്കില്ല എന്ന് പറയുന്നു. അതിന്റെ ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ പറഞ്ഞു, വിവിധ ശാസ്ത്രങ്ങളാകട്ടെ, തീനാളങ്ങൾ, പേമാരി, കൊടുങ്കാറ്റ് ഇവയാകട്ടെ ആത്മാവിനെ ഹനിക്കാൻ ഉതകുകയില്ല. ആധുനിക കാലത്തെ ആഗ്നേയ ആയുധങ്ങൾക്ക് പുറമെ പൃഥ്വി, ജലം, അഗ്നി, വായു, ആകാശം എന്നിവ കൊണ്ടെല്ലാം നിർമ്മിക്കപ്പെട്ട പലവിധം ആയുധങ്ങൾ ഉണ്ടായിരുന്നുവെന്ന് വേണം കരുതാൻ. ആധുനിക കാലത്തെ അണ്വായുധങ്ങളെ ആഗ്നേയ അസ്ത്രങ്ങളായി തരം തിരിച്ചിരിക്കുന്നു. എന്നാൽ മുൻപ് വിവിധ തരം ഭൗതിക വസ്തുക്കളാൽ നിർമ്മിതമായ അനേകം ആയുധങ്ങൾ ഉണ്ടായിരുന്നു. അഗ്നി ആയുധങ്ങളെ ജലായുധങ്ങൾ കൊണ്ട് എതിരിട്ടു പോയിരുന്നിരുന്നു. ഇന്നത്തെ സയൻസിന് അവയെപ്പറ്റി അറിഞ്ഞുകൂടാ. കൊടുങ്കാറ്റിനോടുണർത്തുന്ന ആയുധങ്ങളെപ്പറ്റി ആധുനിക ശാസ്ത്രജ്ഞന്മാർക്ക് അറിയില്ല. പക്ഷെ എത്ര ശാസ്ത്രീയങ്ങളായ ഉപകരണങ്ങൾ ഉണ്ടായാലും ആത്മാവിനെ കീറിമുറിക്കാനോ നശിപ്പിക്കാനോ അവയ്ക്ക് സാധിക്കില്ല അല്ലെ. എന്ത് തന്നെ ആയുധങ്ങൾ ഉണ്ടായാലും ആത്മാവിനെ ഒരിക്കലും നശിപ്പിക്കാൻ സാധിക്കില്ല എന്ന് പറയും. പിന്നീട് 24-ാമത്തെ ശ്ലോകം. അച്ഛദ്യോയമദ്യഹ്യോ അയമക്ലോദ്യോ അശോഷേവ ച നിത്യ സർവഗതാസ്ഥാണു രചലേയം സനാതന. ജീവാത്മാവിനെ മുറിക്കാനോ ദഹിപ്പിക്കാനോ കുതിർക്കാനോ ഉണക്കാനോ കഴിയില്ല. ശാശ്വതനും സർവത്ര ഗമിക്കാൻ കഴിവുള്ളവനും പരിണാമങ്ങൾക്ക് അതീതനും അചഞ്ചലനും നിത്യനുമാണ് ഈ ആത്മാവ്. ഇതിന്റെ ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ പറയുന്നു, സർവഗത, അഥവാ സർവവ്യാപി എന്ന വിശേഷണം അർത്ഥപൂർണമാണ്. ഈശ്വര സൃഷ്ടിയിൽ എവിടെയും ജീവഗണങ്ങളുണ്ട് എന്നുള്ള ഇതിന് സംശയമില്ല. ഭൂമിയിലും വെള്ളത്തിലും വായുവിലും മണ്ണിനടിയിലും തീയിൽ പോലും അവ ജീവിക്കുന്നു. അഗ്നി കൊണ്ടു അണുപ്രാണികളെ നശിപ്പിക്കാമെന്ന വിശ്വാസം അംഗീകരിക്കാനാവില്ല. എന്തെന്നാൽ ആത്മാവ് അഗ്നിയിൽ ദഹിക്കപ്പെടുന്നില്ല ഇവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. ആ നിലക്ക് സൗരഗ്രഹത്തിലും അവിടെ ജീവിക്കാനൊതുങ്ങുന്ന ശരീരഘടനകളോട് കൂടിയ ആത്മാക്കൾ ഉണ്ടാകുമെന്നതിൽ സംശയം വേണ്ട. സൗരമണ്ഡലത്തിൽ ജീവജാലങ്ങൾ ഇല്ല എന്ന് വരികിൽ സർവഗത എന്ന പദപ്രയോഗം അർത്ഥശൂന്യമാണെന്ന് വരുന്നു. അപ്പോൾ ഭഗവാന്റെ സൃഷ്ടിയിലെ എല്ലായിടങ്ങളിലും ജീവഗണങ്ങളുണ്ട് എന്ന് പറയുന്നു അല്ലെ. പിന്നീട് 25-ാമത്തെ ശ്ലോകമാണ്. അവ്യക്തോയമചിന്തോ അയമവികാരോ അയമച്ഛതേ തസ്മാദേവം വിദിന്ദൈനം നാന്യശോചിതും അർഹസി. അദൃശ്യനും അചിന്തനും മാറ്റമില്ലാത്തവനുമാണ് ആത്മാവ്. ഇതറിയുന്നത് കൊണ്ട് നീ ശരീരത്തെക്കുറിച്ച് ദുഃഖിക്കരുത്.
ഇതിന്റെ ഭാവാർത്ഥം പ്രഭുപാദർ പറയുന്നു, ആത്മാവുണ്ടെന്നുള്ള പ്രത്യക്ഷമായ വസ്തുത നാം അംഗീകരിച്ചേ മതിയാവൂ. എന്തുകൊണ്ടെന്നാൽ ആത്മാവിന്റെ ഉണ്മ അറിയുവാൻ മറ്റു മാർഗങ്ങളൊന്നുമില്ല. വിശിഷ്ടമായ പ്രാമാണിക വാക്യങ്ങളെ ആധാരമാക്കി പൂർണ്ണമായും സ്വീകരിക്കേണ്ടവയായിട്ട് പല വിഷയങ്ങളും നമുക്കുണ്ട്. ആരും തന്റെ പിതൃത്വത്തെ നിഷേധിക്കാറില്ല. അമ്മയുടെ ആധികാരിക വചനങ്ങൾ ഉള്ളപ്പോൾ അതല്ലാതെ അച്ഛനാരെന്നറിയാൻ വേറെ യാതൊരു മാർഗവുമില്ല. അതുപോലെ തന്നെ വേദങ്ങളുടെ പഠനത്തിലൂടെ അല്ലാതെ ആത്മാവിനെ അറിയുന്നതിന് മറ്റു വഴിയൊന്നുമില്ല. മാനുഷിക പരീക്ഷണങ്ങളിലൂടെ ഉള്ള വിജ്ഞാനം കൊണ്ട് ആത്മാവിനെ മനസ്സിലാക്കാൻ പറ്റില്ല. ആത്മാവ് ബോധവും അവബോധവുമാകുന്നു എന്ന് വേദങ്ങൾ ഘോഷിക്കുന്നു. അത് അംഗീകരിച്ചേ പറ്റൂ, അല്ലെ? അപ്പൊ നമ്മുടെ വേദങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അനുസരിച്ചിട്ട് വേണം നമ്മൾ ആത്മാവിനെ കുറിച്ച് മനസ്സിലാക്കാൻ എന്ന് പറയുന്നത്. അതിന് ഉദാഹരണമായിട്ട് പറയുന്നു, ഒരു കുട്ടിയുടെ പിതൃത്വത്തെ കുറിച്ച് അച്ഛൻ ആരാണെന്ന് അറിയണ്ടെങ്കിൽ അത് അമ്മയിൽ നിന്ന് ചോദിച്ചറിയണം എന്ന് പറയുന്നല്ലേ. വേറെ വഴിയില്ല. അതുപോലെ തന്നെ വേദശാസ്ത്രങ്ങൾ പറഞ്ഞിട്ടുള്ള പ്രകാരം നമ്മൾ ആത്മാവിനെ അംഗീകരിച്ചേ മതിയാവും, അല്ലെ? ആത്മാവ് അത് ബോധവും അവബോധവുമാകുന്നു എന്നിവിടെ പറയുന്നു പ്രഭുപാദർ. ഇത് 26ാമത്തെ ശ്ലോകം. അതാ ചൈനം നിത്യജാതം നിത്യം വാ മന്യസേ മൃതം തഥാപി ത്വം മഹാബാഹു നൈവം ശോചിതുമർഹസി. അതല്ല, ആത്മാവ് അഥവാ ജീവന്റെ ലക്ഷണം ജനിക്കുകയും എന്നേക്കുമായി മരിക്കുകയും ചെയ്യുന്നു എന്നാണ് വിശ്വാസമെങ്കിൽ തന്നെയും മഹാബാഹു നിനക്ക് ദുഃഖിക്കാനില്ല. അതിന്റെ ഭാവാർത്ഥത്തില് പ്രഭുപാദർ പറയുന്നു, ഒരു കൂമ്പാരം രാസപദാർത്ഥങ്ങൾ നഷ്ടപ്പെടുമെന്ന് വിചാരിച്ച് ആരെങ്കിലും തന്റെ കർത്തവ്യത്തിൽ നിന്ന് പിന്തിരിയുമോ? നേരെ മറിച്ച് ആധുനിക ശാസ്ത്രവും ശാസ്ത്രീയ യുദ്ധമുറയും യുദ്ധത്തിൽ ശത്രുക്കളെ ജയിക്കാൻ വേണ്ടി ടൺ കണക്കിന് രാസവസ്തുക്കൾ പാഴാക്കുന്നു. ശരീരം നശിക്കുന്നതോടുകൂടി ജീവൻ അഥവാ ആത്മാവ് ഇല്ലാതാകുന്നു എന്നാണ് വൈഭാഷിക സിദ്ധാന്തം. അപ്പോൾ വൈദിക മതം അതാനുസൃതമായ അണുമാത്രനായ ആത്മാവുണ്ടെന്ന് വിശ്വസിച്ചാലും ശരി, ആത്മസത്യയെ നിഷേധിച്ചാലും ശരി, അർജുനന് ദുഃഖിക്കേണ്ടതില്ല. വൈഭാഷികരുടെ സിദ്ധാന്ത പ്രകാരം ഭൗതിക പദാർത്ഥങ്ങളിൽ നിന്ന് നിമിഷം തോറും എണ്ണമറ്റ ജീവാത്മാക്കൾ ഉണ്ടാകുന്നു, എണ്ണമറ്റവ നശിക്കുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള സംഭവങ്ങളെ കുറിച്ച് വ്യസനിക്കുന്നത് എന്തിന്? കൂടാതെ ആത്മാവിന് പുനർജന്മമില്ല എന്ന് വരികിൽ അർജുനന് തന്റെ പിതാമഹനെയും ഗുരുവിനെയും വധിച്ച പാപത്തിന്റെ പ്രതികരണങ്ങളെ ഭയപ്പെടേണ്ടതുമില്ല. ഈ സന്ദർഭത്തിൽ കൃഷ്ണൻ അർജുനെ മഹാബാഹു എന്ന് ആണ് തെല്ലു പരിഹാസത്തോടെ സംബോധന ചെയ്യുന്നത്. കൈക്കരുത്തുള്ളവൻ എന്ന അർത്ഥം. വൈദിക ധർമ്മത്തിന് എതിരായ വൈഭാഷിക സിദ്ധാന്തത്തെ അർജുനൻ അംഗീകരിച്ചില്ല. ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് വൈദിക സംസ്കാരവുമായിട്ടാണ് അർജുനന് ബന്ധം. ആ സിദ്ധാന്തങ്ങൾ അനുസരിക്കാൻ അദ്ദേഹം നിർബന്ധിതനുമാണ്. ഈ ശ്ലോകത്തില് അർജുനെ മഹാബാഹു എന്ന് തെല്ല് പരിഹാസത്തോടെയാണ് ഭഗവാൻ അഭിസംബോധന ചെയ്യുന്നത് എന്ന് പറയുന്നു. പിന്നീട് 27ാമത്തെ ശ്ലോകം. ജാതസ്യ ഹി ധ്രുവോ മൃത്യുർ ധ്രുവം ജന്മാമൃതസ്യ ജാ തസ്മാദ പരിഹാര്യർത്ഥേന ത്വം ശോചിതുമർഹസി. ജനിച്ചവന് മരണം നിശ്ചിതമത്രേ, മരിച്ചവന് ജന്മവും. അതിനാൽ തന്റെ അനിവാര്യമായ കർത്തവ്യ നിർവഹണത്തെ പറ്റി നീ വ്യസനിക്കേണ്ടതില്ല. ഭാവാർത്ഥത്തിൽ പ്രഭുപാദർ പറയുന്നു, ജീവിതത്തിൽ താൻ ചെയ്ത കർമ്മങ്ങൾക്കനുസരിച്ച് ഒരാൾക്ക് ജന്മമെടുക്കേണ്ടി വരുന്നു. ആ കർമ്മങ്ങളുടെ കാലാവധി കഴിയുമ്പോൾ അടുത്ത ജന്മമെടുക്കുവാൻ വേണ്ടി മരിക്കുകയും വേണം. ഇപ്രകാരം ഒരാൾ ഒന്നിനു പിറകെ ഒന്നായുള്ള ജന്മമരണമാകുന്ന ചക്രത്തിൽപ്പെട്ട് മോചനമില്ലാതെ ഉഴലുന്നു. ഇത് അനാവശ്യമായ യുദ്ധത്തെയോ വധത്തെയോ സാധൂകരിക്കുന്നില്ല. എങ്കിലും മനുഷ്യ സമൂഹത്തിൽ നീതിപാലനത്തിന് വേണ്ടി യുദ്ധവും ഹിംസയും ഒഴിച്ചുകൂടാതെ വരുന്നു. അപ്പോ ജനിച്ചവർക്കൊക്കെ മരണം ഉറപ്പാണെന്ന് പറയുന്നു, അല്ലെ? അപ്പോ അർജുനൻ അവരെയൊന്നും വധിച്ചില്ലെങ്കിലും എന്തായാലും അവർക്ക് മരണം സംഭവിക്കും, അല്ലെ? പിന്നീട് ഇവിടെ 28ാമത്തെ ശ്ലോകം. അവ്യക്താദീനി ഭൂതാനി വ്യക്തമദ്യാനി ഭാരത അവ്യക്ത നിധനാന്യേവ തത്ര കാ പരിദേവന. സൃഷ്ടിയിലെ ജീവഗണങ്ങളെല്ലാം ആരംഭത്തിൽ പ്രകടമാകുന്നില്ല, മധ്യത്തിൽ ആവിർഭാവം കൊള്ളുന്നു, നശിക്കുമ്പോൾ വീണ്ടും അവ്യക്തമാകുന്നു. അങ്ങനെ ഇരിക്കെ വ്യസനത്തിന്റെ ആവശ്യമെന്ത്? എന്റെ ഭാവാർത്ഥം പ്രഭുപാദർ പറഞ്ഞു, ആത്മസത്തയിൽ വിശ്വസിക്കുന്നവരും
വിശ്വസിക്കാത്തവരുമായി രണ്ട് വിഭാഗം തത്വജ്ഞാനികളുണ്ട്. രണ്ട് വിധത്തിൽ നോക്കിയാലും ദുഃഖത്തിന് കാരണമില്ലെന്ന് സ്പഷ്ടമാണ്. ആത്മസത്യയിൽ വിശ്വസിക്കാത്തവരെ വൈദിക ധർമാനുയായികൾ നാസ്തികരെന്ന് വിളിക്കുന്നു. വാദത്തിനു വേണ്ടി ആ നാസ്തിക സിദ്ധാന്തം സ്വീകരിച്ചാൽ കൂടി ദുഃഖിക്കുന്നതിൽ അർത്ഥമില്ല. ആത്മാവിന് പ്രത്യേകമായ നിലനിൽപ്പുണ്ട്. സൃഷ്ടിക്കു മുമ്പ് ഭൗതിക മൂലധാതുക്കളിൽ ആത്മാവിന്റെ സാന്നിധ്യമില്ല. അവ അവ്യക്ത ദശയിലുമാണ്. സൂക്ഷ്മമായ ഈ അവ്യക്തതയിൽ നിന്ന് പ്രത്യക്ഷീഭാവം ഉണ്ടാകുന്നു. ആകാശത്തിൽ നിന്നും വായു, വായുവിൽ നിന്ന് അഗ്നി, അതിൽ നിന്നും ജലം, ജലത്തിൽ നിന്നും ഖരവസ്തുക്കൾ അഥവാ ഭൂമി എന്നീ ക്രമത്തിൽ ഉരുത്തിരിയുന്നു. ഭൂമിയിൽ നിന്ന് വിവിധ ആവിർഭാവങ്ങൾ ഉളവാകുന്നു. ഉദാഹരണമായി, ഭൂമിയിൽ നിന്നുളവായ ഒരു പടുകൂറ്റൻ കെട്ടിടമെടുക്കുക. അത് തകർന്നടിയുമ്പോൾ വീണ്ടും അവ്യക്ത ദശയിലെത്തുന്നു. അവസാനം അണുപ്രായമായി തീരുകയും ചെയ്യുന്നു. ഊർജ സന്തുലന നിയമം ലംഘിക്കപ്പെടുന്നില്ല. കാലഗതിയിൽ വസ്തുക്കൾ ആവിർഭവിക്കുന്നു, മറയുന്നു എന്ന വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ ആവിർഭാവത്തിലോ തിരോഭാവത്തിലോ ദുഃഖിക്കാൻ എന്തുണ്ട്? തിരോഭാവദശയിലും ഒന്നും നശിക്കുന്നില്ലല്ലോ. ആരംഭത്തിലും അവസാനത്തിലും മൂലകങ്ങളെല്ലാം അവ്യക്ത ദശയിൽ തന്നെ, മധ്യദശയിൽ മാത്രമേ ആവിർഭാവമുള്ളൂ. സാരമായ ഭൗതിക വ്യത്യാസങ്ങളൊന്നും അത് ഉണ്ടാകുന്നില്ല താനും. പിന്നീട് 29-ാമത്തെ ശ്ലോകം. ഒരു ശ്ലോകങ്ങളേ ഉള്ളൂ. 30-ാമത്തെ ശ്ലോകം വരെ നമുക്ക് എടുക്കാം. ബാക്കി അടുത്ത ക്ലാസ്സിലാണ്. അപ്പൊ ഇത് 28-ാമത്തെ ശ്ലോകത്തിന്റെ ഭാവാർത്ഥത്തിലെ അവസാന ഭാഗങ്ങളിലായിട്ട് പ്രഭുപാദർ പറയുന്നു, ശാശ്വതമായ ആത്മാവിനോട് താരതമ്യപ്പെടുത്തുമ്പോൾ ഭൗതിക ദേഹത്തിന് യാഥാർത്ഥ്യമേ ഇല്ല. ഏതാണ്ടൊരു സ്വപ്നം പോലെയുള്ള ഒന്നാണത്. സ്വപ്നത്തിൽ നാം ആകാശത്തിലൂടെ പറക്കുന്നതായും രാജകീയ രഥത്തിൽ ഇരിക്കുന്നതായും കാണാറുണ്ട്. പക്ഷേ ഉണരുമ്പോൾ അതെല്ലാം നിത്യാനുഭവങ്ങളാണെന്ന് അറിയുന്നു. ഭൗതിക ശരീരത്തിന്റെ അസ്ഥിരതയെ അടിസ്ഥാനപ്പെടുത്തിയാണ് വൈദിക ജ്ഞാനം ആത്മസാക്ഷാത്കാരത്തിന് പ്രോത്സാഹനം നൽകുന്നത്. ഇങ്ങനെ ആത്മാവുണ്ടെന്ന് വിശ്വസിച്ചാലും ശരി, വിശ്വസിച്ചില്ലെങ്കിലും ശരി, ദേഹനാശത്താൽ വ്യസനിക്കേണ്ടതില്ല. അപ്പോൾ നമ്മള് ഒരു സ്വപ്നം കാണുന്നതിനെ കുറിച്ച്, സ്വപ്നത്തിൽ നമ്മൾ ആകാശത്തിലൊക്കെ പറക്കും, രാജകീയ രഥത്തിൽ ഇരിക്കുന്നതൊക്കെ കാണും അല്ലെ. നമ്മൾ ഉണർന്നു കഴിഞ്ഞാല് അതൊക്കെ നിത്യാനുഭവങ്ങളാണെന്ന് അറിയുന്നു. 29-ാമത്തെ ശ്ലോകം. ആശ്ചര്യവത് പശ്യതി കശ്ചിദേനാം ആശ്ചര്യവത്വതി തദൈവ ധ്യാന്യ ആശ്ചര്യവച്ഛിന്യമന്യ ശൃണോതി തത്വാപ്യേനം വേദന ചൈവ കശ്ചിത്. ചിലരുടെ ദൃഷ്ടിയിൽ ആത്മാവ് അതിശയിപ്പിക്കുന്ന ഒന്നാണ്. ചിലർ അതിനെ ആശ്ചര്യകരമായി വർണ്ണിക്കുന്നു. മറ്റു ചിലർ അതിനെപ്പറ്റി ആശ്ചര്യപൂർവ്വം കേൾക്കുന്നു. ചിലർക്കാകട്ടെ അതിനെപ്പറ്റി കേട്ടിട്ടുമൊട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അതിന്റെ ഭാവാർത്ഥത്തിൽ അവസാന ഭാഗത്തിൽ പ്രഭുപാദർ പറഞ്ഞു, മറ്റു സിദ്ധാന്തങ്ങളിലേക്ക് തിരിഞ്ഞു പോകാതെ സർവോത്തമനായ ശ്രീകൃഷ്ണ ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞതിനെ അംഗീകരിക്കുക എന്നതാണ് ആത്മാവിനെ പറ്റി അറിയാനുള്ള ഏറ്റവും ലളിതമായിട്ടുള്ള മാർഗം. മാത്രമല്ല, കൃഷ്ണനെ പരമദിവ്യോത്തമ പുരുഷനായി സ്വീകരിക്കാൻ ഒരാൾ മുൻ ജന്മത്തിലോ ഈ ജന്മത്തിലോ ഒട്ടേറെ തപസ്സും ത്യാഗവും അനുഷ്ഠിച്ചേ തീരൂ. ഒരു പരിശുദ്ധ കൃഷ്ണഭക്തന്റെ അഹേതുകമായ കരുണ കൊണ്ട് മാത്രമേ ഒരാൾക്ക് കൃഷ്ണനെ അതേപടി അറിയാൻ കഴിയൂ. മറ്റു മാർഗമില്ല. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ അംഗീകരിക്കുക അല്ലെ. ഭഗവാന്റെ നിർദ്ദേശങ്ങൾ, ഭഗവാന്റെ ഉപദേശങ്ങൾ നമ്മൾ ഒരിക്കലും ഡൗട്ട് ചെയ്യരുത് അല്ലെ. ശാസ്ത്രങ്ങളെ ഡൗട്ട് ചെയ്യരുത് അല്ലെ. അപ്പൊ നമ്മൾ അധപ്പതിക്കും എന്ന് ഭഗവത്ഗീതയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് അല്ലെ. അപ്പൊ നമ്മള് ഭഗവാൻ പറഞ്ഞിട്ടുള്ള നിർദ്ദേശങ്ങൾ അതേപടി നമ്മൾ അംഗീകരിക്കുകയാണ് വേണ്ടതെന്ന് ഇവിടെ പറയുന്നു. പിന്നീട് ഇവിടെ പറയുന്നത് എന്താണ്? ഒരാൾ മുൻജന്മത്തിലോ ഈ ജന്മത്തിലോ ഒട്ടേറെ തപസ്സും ത്യാഗവും അനുഷ്ഠിച്ചേ തീരൂ എന്ന് പറയുന്നു. ഒരു പരിശുദ്ധ കൃഷ്ണഭക്തന്റെ അഹേതുകമായ കരുണ കൊണ്ട് മാത്രമേ ഒരാൾക്ക് കൃഷ്ണനെ അതേപടി അറിയാൻ കഴിയുകയും ചെയ്യും അല്ലെ. ശ്രീല പ്രഭുപാദരുടെ കാരുണ്യം കൊണ്ടാണ് നമുക്ക് ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ഭക്തിത സേവനങ്ങളെ കുറിച്ചൊക്കെ, പ്രഭുപാദരാണ് ഭക്തിത സേവനത്തെ കുറിച്ചിട്ട് വളരെ വിശദമായിട്ട് പറഞ്ഞു തരുന്നത് അല്ലെ. മറ്റെവിടെയും നമ്മൾ കേൾക്കാത്ത വാക്കാണ് ഭക്തിത സേവന മാർഗം എന്നുള്ളത് അല്ലെ. പ്രഭുപാദരാണ് നമുക്ക് പറഞ്ഞു തന്നുള്ള ഭക്തിത സേവന പ്രവർത്തനം അല്ലെ. അതാണ് നമുക്ക് ആത്മീയമായിട്ട് ഉയരാനും ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനും ഒക്കെയുള്ള വഴി അല്ലെ. അപ്പോ അത് വളരെ വിശദമായിട്ട് പ്രഭുപാദരാണ് തന്നിട്ടുള്ളത് അല്ലെ. പ്രഭുപാദരുടെ മറ്റുള്ള ശിഷ്യന്മാരും അവരൊക്കെ എല്ലാവർക്കും ഇങ്ങനെയുള്ള ജ്ഞാനം പകർന്നു നൽകും. അപ്പോ അവരൊക്കെ മുഴുവൻ സമയവും ഇങ്ങനെയുള്ള കൃഷ്ണാബോധം പ്രചരിപ്പിക്കാനായിട്ട് മാറ്റിവെച്ചിട്ടുള്ള ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാരാണ്. അങ്ങനെയുള്ളവരിൽ കൂടി ഒക്കെ മാത്രമേ നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇത് 30-ാമത്തെ ശ്ലോകം. ദേഹി നിത്യമവദ്യോയം ദേഹേ സർവസ്യ ഭാരത
തസ്മാ സർവാണി ഭൂതാനി നത്വം ശോചിതും അർഹസി. ഹേ ഭാരത, ദേഹി അഥവാ ദേഹത്തിൽ വസിക്കുന്ന സത്ത അനശ്വരനാണ്, അതിനെ കൊല്ലുവാൻ ആർക്കും സാധ്യമല്ല. അതുകൊണ്ട് ഏതൊരു ജീവനെ കുറിച്ചും നീ വ്യസനിക്കേണ്ടതില്ല. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ശ്രീ ഭഗവാൻ പരിണാമാതീതനായ ആത്മാവിനെ കുറിച്ചുള്ള വിവരണം ഇവിടെ നിർത്തുകയാണ്. അപ്പൊ നേരത്തെ 11 ശ്ലോകം അല്ലെ, അത് കഴിഞ്ഞിട്ട് ഭഗവാൻ ഇങ്ങോട്ട് 30ാമത്തെ ശ്ലോകം വരെ അല്ലെ, അതിലൊക്കെ ആത്മാവിനെ കുറിച്ചാണ് ഇത്രയും സമയം പറഞ്ഞിട്ടുള്ളത് അല്ലെ. അർജുനന് പറഞ്ഞു കൊടുക്കുകയാണ് അല്ലെ. അർജുനന് യഥാർത്ഥത്തിൽ ഇത്രയും വിശദമായിട്ടൊന്നും കേൾക്കേണ്ടതായിട്ടുള്ള കാര്യമില്ല അല്ലെ. അപ്പോ നമുക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇത്രയും വിശദമായിട്ട് ഭഗവാൻ പറഞ്ഞതിലുള്ള ആത്മാവിനെ കുറിച്ചിട്ട് ഇത്രയും വിശദമായിട്ട് വിശദീകരിച്ചിരിക്കുന്നത്. നമ്മളെപ്പോലുള്ള ബദ്ധജീവാത്മാക്കൾക്കൊക്കെ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് അല്ലെ. അർജുനൻ യഥാർത്ഥത്തിൽ ഭഗവാന്റെ നിത്യലീലയുള്ള വിശാഖസഖിയാണ് അല്ലെ. ഭഗവാന്റെ ലീലകളുടെ ഭാഗമായിട്ട് അർജുനനായിട്ട് ഇവിടെ വന്നിട്ടുള്ളതാണ്. അപ്പോ അർജുനന് ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വേണ്ട ഇതൊക്കെ മനസ്സിലാവാനായിട്ട് അല്ലെ. എന്നാൽ നമ്മളെപ്പോലുള്ള ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇത്രയും വിശദമായിട്ട് പറഞ്ഞു തരുന്നത് ആത്മാവിനെ കുറിച്ചൊക്കെ അല്ലെ. അപ്പൊ ഇവിടെ ഭഗവാൻ ആത്മാവിനെ കുറിച്ചുള്ള വിവരണം നിർത്തുകയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ അനശ്വരനായ ആത്മാവിനെ വിവിധ രീതികൾ വർണ്ണിച്ചതിന് ശേഷം ആത്മാവ് നാശരഹിതനും ശരീരം നശ്വരവുമാണെന്ന് സ്ഥാപിക്കുന്നു. അതുകൊണ്ട് ഒരു ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് അർജുനൻ തന്റെ മുത്തശ്ശനായ ഭീഷ്മനും ഗുരുവര്യനായ ദ്രോണനും യുദ്ധത്തിൽ മരിച്ചേക്കുമെന്ന് ഭയന്ന് കർത്തവ്യ നിർവഹണത്തിൽ നിന്ന് പിന്മാറാൻ പാടില്ല. ഭൗതിക ശരീരത്തിന് അതീതമായി ഒരു ആത്മാവുണ്ടെന്ന് ശ്രീകൃഷ്ണനെ പ്രമാണമാക്കി നാം മനസ്സിലാക്കണം. ആത്മാവ് എന്നൊന്നും ഇല്ലെന്നോ രാസപദാർത്ഥങ്ങളുടെ സമ്മിശ്രണ ഫലമായി ഭൗതിക പരിണാമത്തിന്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ ജീവന്റെ ലക്ഷണങ്ങൾ ആവിർഭവിക്കുകയാണെന്നോ പറയുന്നതല്ല ശരി. ആത്മാവിന് ശാശ്വതത്വമുണ്ടെന്നിരിക്കലും ഹിംസ ആശ്വാസമല്ല. എങ്കിലും ഒരു യുദ്ധത്തിൽ ഹിംസയുടെ അത്യാവശ്യം വരുമ്പോൾ അതിനെ അപലപിക്കാനും വയ്യ. ദൈവഹിതം അനുസരിച്ച് ആ ആവശ്യം സാധൂകരിക്കപ്പെടണം. എന്നാൽ അത് തന്നിഷ്ടപ്രകാരമാകരുത് അല്ലെ. അപ്പൊ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം ചെയ്യാം അല്ലെ, അതില് തെറ്റില്ല. അല്ലാതെ തന്നിഷ്ടപ്രകാരം ചെയ്യരുത് എന്ന് ഇവിടെ പറയുന്നു. അപ്പോ അവസാനമായിട്ട് ഭഗവാനോട് അർജുനൻ പറയുന്നുണ്ട് അല്ലെ, കരിഷ്യേ വചനന്ത് അല്ലെ, അങ്ങയുടെ വാക്കുകൾ അനുസരിച്ച് നിർദ്ദേശങ്ങൾ അനുസരിച്ചിട്ട് ഞാൻ പ്രവർത്തിക്കാം എന്ന് പറയുന്നത് അല്ലെ. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചിട്ട് പ്രവർത്തിക്കുകയാണ് വേണ്ടത്, അല്ലാതെ നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരമല്ല അല്ലെ. നമുക്ക് ബാക്കി വരുന്ന ഭാഗങ്ങൾ അടുത്ത ആഴ്ചയിലെ ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അപ്പോൾ ഈ 2ാമത്തെ അധ്യായം അത് കുറെ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് കൂടുതൽ സമയമെടുത്തേ. മറ്റുള്ള ഭാഷകളൊക്കെ 1.5 മണിക്കൂർ 2 മണിക്കൂറൊക്കെയാണ് ക്ലാസ്. അപ്പോൾ കുറച്ച് ചുരുക്കിയിട്ട് എടുക്കാനായിട്ടാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ മറ്റുള്ള വിഷയങ്ങൾ ബാക്കിയുള്ള ഭാഗങ്ങൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ചർച്ച ചെയ്യാം. ഹരേ കൃഷ്ണ. ശ്രീമദ് ഭഗവത്ഗീത की जय, श्रील प्रभुपाद की जय, महाराज की जय, टाइगर प्रेमानंद हरे हरे। हरे कृष्ण।